ഹലോ ഡിയർ സ്റ്റുഡൻസ്, നമ്മൾ ഈ ക്ലാസ്സിൽ +2 ബിസിനസ് സ്റ്റഡീസിൻ്റെ ചാപ്റ്റർ 1 ആണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ച് ക്ലാസ്സുകളായിട്ട് നമ്മൾ +1ൻ്റെ ബിസിനസ് സ്റ്റഡീസ് ഒക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരും +2ലേക്കൊക്കെ ആയിട്ടുണ്ടാവും കുറേ ആൾക്കാർ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, +2 ബിസിനസ് സ്റ്റഡീസിൻ്റെ 1ാമത്തെ ചാപ്റ്റർ അതിൽ ഫസ്റ്റ് പാർട്ട് നമ്മൾ എന്ത് ചെയ്യണം, ചർച്ച ചെയ്യുകയാണ്. 2 പാർട്ടുകളായിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഈ ചാപ്റ്റർ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചാപ്റ്ററിൻ്റെ പേര് നോക്ക്, എന്താണ്, മാനേജ്മെൻറ്റിൻ്റെ സ്വഭാവവും പ്രാധാന്യവും എന്നുള്ളതാണ് നമ്മളെ 1ാമത്തെ ചാപ്റ്ററിൻ്റെ പേര്. അതായത് നേച്ചർ ആൻഡ് സിഗ്നിഫിക്കൻസ് ഓഫ് മാനേജ്മെൻറ്റിൻ്റെ സ്വഭാവവും പ്രാധാന്യവും എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് മാനേജ്മെൻറ്റ്, അതിൻ്റെ സ്വഭാവം, അതിൻ്റെ ലക്ഷ്യങ്ങൾ, അതിൻ്റെ ഇമ്പോർട്ടൻസ്, ഏതൊക്കെ തരത്തിലാണ് ഉള്ളത് എന്നൊക്കെ നമ്മളവിടെ നോക്കുന്നത് ഈ 1ാമത്തെ ചാപ്റ്ററിനകത്ത് നോക്കുന്നത്. ലെവൽസ് ഓഫ് മാനേജ്മെൻറ്റ്, പല തരത്തിൽ മാനേജ്മെൻറ്റ് ഉണ്ട്. ലോവർ ലെവൽ, മിഡിൽ ലെവൽ, ടോപ്പ് ലെവൽ, അങ്ങനെയൊക്കെ മാനേജ്മെൻറ്റ് ഉണ്ട്. അവിടെ ആരൊക്കെയാണ് ഉള്ളത് എന്നൊക്കെയാണ് നമ്മളിവിടെ നോക്കുന്നത്, ഈ ചാപ്റ്ററിനകത്ത് നോക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ക്ലാസ്സിലേക്ക് പോവാം. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നതെങ്കിൽ എന്ത് ചെയ്യുക, എനിക്കൊരു മോട്ടീവ് എന്ന രീതിയിൽ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടൊക്കെ എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കാം. ക്ലാസ് ഉപകാരപ്രദമാകുന്നെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എന്ത് ചെയ്യാവുന്ന കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, നമുക്ക് ഫസ്റ്റ് സ്ലൈഡ് നോക്കാം. അത് നമ്മൾ നോക്കുന്നത് ചാപ്റ്റർ 1 നോക്കാം, മാനേജ്മെൻറ്റിൻ്റെ സ്വഭാവവും പ്രാധാന്യവും, നേച്ചർ ആൻഡ് സിഗ്നിഫിക്കൻസ് ഓഫ് മാനേജ്മെൻറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞു. ഇനി നമ്മൾ ആദ്യം നോക്കുന്നത് മീനിങ് ആൻഡ് ഡെഫിനിഷൻ ഓഫ് മാനേജ്മെൻറ്റ് ആണ് ആദ്യം നോക്കുന്നത്. അതായത് അർത്ഥവും നിർവചനവും എന്നുള്ള ഭാഗമാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. അതിൻ്റെ എന്താണ് മാനേജ്മെൻറ്റ് എന്നുള്ളത് നമ്മൾ എന്തിനാ ആദ്യം മനസ്സിലാക്കി വെക്കണം. മാനേജ് ചെയ്യുന്നത് എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാ കാര്യങ്ങളിലും എന്ത് വേണം, അതിൻ്റേതായ മാനേജ്മെൻറ്റ് വേണം. ഇപ്പോൾ എന്തൊരു കാര്യം എടുത്തോ, അപ്പോൾ നമ്മൾ പഠിക്കുന്ന ഭാഗത്തായാലും ഇനി അതല്ല വേറെ എന്ത് കാര്യം എടുത്തു കഴിഞ്ഞാലും നമ്മൾ അതിൻ്റേതായ ഒരു മാനേജിങ് പരിപാടികൾ നമ്മളവിടെ ചെയ്യണം, അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മളൊരു ടൂർ പോകാൻ ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക മാനേജ്മെൻറ്റ് പരിപാടിയാണ് അല്ലേ. അപ്പോൾ നമ്മളൊരു വീട്ടിൽ നമ്മൾ കല്യാണം നമ്മൾ വീട്ടിലൊരു കല്യാണം നടക്കുകയാണ്, അതിനാണെങ്കിൽ നമ്മൾ മറ്റൊരു രീതിയിലാണ് മാനേജ് ചെയ്യാറുള്ളത് അല്ലേ. അപ്പോൾ നമ്മൾ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മറ്റൊരു രീതിയിലാണ് മാനേജ് ചെയ്യാറുള്ളത്. അപ്പോൾ ഓരോന്നിനും അതിൻ്റേതായ തരത്തിലുള്ള മാനേജ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ചാപ്റ്ററിൽ നമ്മൾ എന്ത് മനസ്സിലാക്കി വെക്കണം, മാനേജ്മെൻറ്റ് എന്താണെന്ന് മനസ്സിലാക്കി വെക്കണം. ഈ മാനേജ്മെൻറ്റ് എന്താണെന്നുള്ളത് നമ്മൾ ഇവിടെ മാത്രം മനസ്സിലാക്കി വെച്ചാൽ പോരാ, +2 എല്ലാ ചാപ്റ്ററുകളിലും നമുക്ക് അധിക ഭാഗങ്ങളിലും മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്യാനുള്ളത്. അപ്പം മാനേജ്മെൻറ്റ് എന്താണെന്ന് അറിയാതെ +2 മുഴുവൻ ബിസിനസ് സ്റ്റഡീസ് പഠിച്ചിട്ട് കാര്യമില്ല. ആദ്യം മാനേജ്മെൻറ്റ് എന്താണെന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കാം. നോക്കാം നമുക്ക്. സ്ഥാപനത്തിൻ്റെ ലക്ഷ്യങ്ങൾ നേടുന്നതിനായി മാനുഷിക വിഭവങ്ങളെയും ഭൗതിക വിഭവങ്ങളെയും ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്ന ഒരു കൂട്ടം പ്രവർത്തനങ്ങളാണ് മാനേജ്മെൻറ്റ്. അതായത് നമ്മൾ ഇവിടെ സ്ഥാപനത്തിൻ്റെ കേസാണ് പറയുന്നത്, ബിസിനസ്സാണല്ലോ പഠിക്കുന്നത്. അപ്പോൾ ബിസിനസ്സിൻ്റെ കാര്യത്തിലുള്ള ഒരു മീനിങ് ആണ് അവിടെ പറയുന്നത്. ബിസിനസ് സ്ഥാപനത്തിൻ്റെ ലക്ഷ്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് മാനുഷിക വിഭവങ്ങളും ഭൗതിക വിഭവങ്ങളും എന്ത് ചെയ്യുക, ഫലപ്രദമായിട്ട് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്ന ഒരു കൂട്ടം പ്രവർത്തനങ്ങളാണ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നുണ്ട്. ലക്ഷ്യനിർവഹണത്തിനായി പ്ലാനിങ്, ഓർഗനൈസിങ്, സ്റ്റാഫിങ്, ഡയറക്റ്റിങ്, കോർഡിനേറ്റിങ്, കൺട്രോളിങ് തുടങ്ങിയ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഒരു മാനേജർ ചെയ്യുന്നു അല്ലേ. അതായത് മാനേജർ ചെയ്യുന്ന കാര്യങ്ങളാണെന്ന് നമുക്ക് പറയാം മാനേജ്മെൻറ്റ് എന്ന് മറ്റൊരു രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ സ്ഥാപനത്തിൽ ലക്ഷ്യം നിർവഹിക്കാൻ വേണ്ടിയിട്ട് മാനുഷിക വിഭവങ്ങളും ഭൗതിക വിഭവങ്ങളും, മാനുഷിക വിഭവങ്ങൾ എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാർ, അതായത് നമ്മുടെ എംപ്ലോയീസ്. ഭൗതിക വിഭവങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ഥാപനത്തിലെ നമ്മളെ മെഷീനറീസ്, അതൊക്കെ നമ്മുടെ ഉദ്ദേശിക്കുന്നത്. മെഷീനറി വർക്കുകൾ ഉണ്ടല്ലോ, അപ്പം മെഷീൻസ് കാര്യങ്ങൾ കേട്ടോ, അസറ്റുകളാണ് നമ്മുടെ ഉദ്ദേശിക്കുന്നത്. അതിനൊക്കെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. അങ്ങനെ അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് ലക്ഷ്യ നിർവഹണത്തിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നമ്മൾ പ്ലാൻ ചെയ്യാനുണ്ട്, ഓർഗനൈസ് ചെയ്യാനുണ്ട്, സ്റ്റാഫിങ് എന്ന് പറഞ്ഞാൽ തൊഴിലാളികൾ കണ്ടെത്തുക, ഡയറക്റ്റ് ചെയ്യാനുണ്ട്, കോർഡിനേറ്റ് ചെയ്യാനുണ്ട്, കൺട്രോൾ ചെയ്യാനുണ്ട്. ഇങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങളോട് നടക്കുന്നുണ്ട്, മാനേജ്മെൻറ്റിനകത്ത് നടക്കുന്നുണ്ട്. അതിൻ്റെ 2 ഡെഫിനിഷൻ നമ്മളിവിടെ തരുന്നുണ്ട്. ഒന്നാമത്തെ ഭാഗം പറയുന്നത് മേരി പാർക്കർ ഫോളറ്റ് എന്ന് പറയുന്ന ഒരാളുടെ ഡെഫിനിഷനാണ്. എന്താണ്, മറ്റുള്ളവരിലൂടെ കാര്യങ്ങൾ നടത്തിക്കുന്ന കലയാണ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നുണ്ട്. മറ്റുള്ളവരിലൂടെ കാര്യങ്ങൾ നടത്തുക. മാനേജർമാരെന്തെങ്കിലും ജോലി ചെയ്യില്ല, മറ്റുള്ളവരിലൂടെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യിക്കുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ തന്നെയാണല്ലോ. ഇപ്പോൾ എംപ്ലോയീസ് ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ജോലി ചെയ്യിക്കുകയാണ് ആര് ചെയ്യുക, മാനേജർമാർ ചെയ്യാറുള്ളത്. മാനേജർമാർ ചെയ്യുമോ ഇല്ല. ചെറിയ സ്ഥാപനങ്ങളിലൊക്കെ മാനേജർ ആയാലും ചിലപ്പോൾ എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ എന്താണ്, അധിക സ്ഥാപനങ്ങളിലും വലിയ സ്ഥാപനങ്ങളാണെന്നുണ്ടെങ്കിൽ മാനേജർമാർ ഇപ്പോഴും മാനേജർമാരായിട്ടിരിക്കും. അവർ താഴെയുള്ള ജോലിക്കാരെ കൊണ്ട് എന്തെങ്കിലും ജോലി ചെയ്യിക്കും. അതാണ് ചെയ്യാറുള്ളത്. മറ്റൊരു ഡെഫിനിഷൻ നോക്ക്, പീറ്റർ എഫ് ഡ്രക്കറുടെ ഒരു ഡെഫിനിഷൻ നോക്ക്. ഒരു മാനേജർ ചെയ്യുന്നത് എന്തെല്ലാമാണോ അതിൻ്റെ ആകെ തുകയാണ് മാനേജ്മെൻറ്റ് അല്ലേ.
ഒരു മാനേജർ എന്തൊക്കെ കാര്യങ്ങളാണോ ഒരു സ്ഥാപനത്തിൽ ചെയ്യുന്നത് അത് മൊത്തമാണെന്ത് മാനേജ്മെൻ്റായിട്ട് പറയുന്നത്. അപ്പോൾ അയാളല്ലേ രാവിലെ നമ്മളെ ബിസിനസ് സ്ഥാപനത്തിൽ വരുന്നു, എംപ്ലോയീസിനെ കാണുന്നു, അല്ലേ എംപ്ലോയീസ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുന്നു, പരിപാടികൾ അയാൾ ചെയ്യാനുണ്ടാവും, അല്ലേ ഒരുപാട് പ്രവർത്തനങ്ങളെങ്കിൽ ചെയ്യാനുണ്ടാവും. അതൊക്കെ മൊത്തമാണെന്ത് അല്ലേ മാനേജർ സ്ഥാപനത്തിൽ വന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ അതിനെ മൊത്തമായിട്ട് പറയുന്ന പേരാണെന്ത് മാനേജ്മെൻറ്റ്. അപ്പോൾ മാനേജർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നമുക്ക് എന്ത് പറയാം മാനേജ്മെൻറ്റ് എന്ന് പറയാം. മാനേജർ ചെയ്യുന്ന പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ ഇവിടെ നമ്മൾ പറഞ്ഞു, നേരത്തെ മീനിങ്ങിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ്? പ്ലാനിങ്, ഓർഗനൈസിങ്, സ്റ്റാഫിങ്, ഡയറക്റ്റിങ്, കോർഡിനേറ്റിങ്, കൺട്രോളിങ്. ഇതൊക്കെയാണ് മാനേജർമാർ പ്രധാനമായിട്ടും ചെയ്യേണ്ട കാര്യങ്ങൾ. കൺട്രോളിങ് നിയന്ത്രിക്കൽ. അപ്പോൾ നമുക്കറിയാം ഇത്രയും കാര്യങ്ങൾ മാനേജർമാർ സ്ഥാപനങ്ങളിൽ ചെയ്യാറുണ്ട്. ഇനി ഇത് ഓരോന്നും നമുക്ക് എന്ത് ചെയ്യാണ്ടില്ല, പ്ലാനിങ്ങിനെ കുറിച്ച്, ഓർഗനൈസിങ്ങിനെ കുറിച്ച്, സ്റ്റാഫിങ്ങിനെ കുറിച്ച്, ഡയറക്റ്റിങ്ങിനെ കുറിച്ച്, കോർഡിനേഷനെ കുറിച്ച്, കൺട്രോളിങ്ങിനെ കുറിച്ച്, ഇതിൻ്റെ മൊത്തത്തിൽ നമുക്ക് എന്തുണ്ട് ഓരോ ചില അപ്പോൾ പ്ലാനിങ്ങും ഓർഗനൈസിങ് സ്റ്റാഫിങ്ങും ഡയറക്റ്റിങ്ങും കൺട്രോളിങ്ങും ഓരോന്നും ഓരോ ചാപ്റ്ററുകളായിട്ട് നമുക്ക് എന്ത് ചെയ്യാണ്ട് പഠിക്കാനുണ്ട്. നമ്മളെന്ത് വരും ക്ലാസ്സുകൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കും. പ്ലാനിങ് എന്തല്ലേ നമുക്കറിയാം, ആസൂത്രണം നമുക്ക് അറിയാവുന്ന, നമ്മൾ ഇതിനകത്ത് പറയുന്നുണ്ട്, കുറച്ചുകൂടി കഴിഞ്ഞാൽ അതിൻ്റെ മീനിങ് ഒക്കെ പറയുന്നുണ്ട്, അന്നേരം നമുക്കത് കൂടുതലായിട്ട് പറയാം. ആദ്യം എന്തൊക്കെ എന്ത് ചെയ്യാവുന്നത് ഇതിൻ്റെ ഒരു മീനിങ് നിങ്ങൾ എന്ത് നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മാനേജ്മെൻറ്റ് എന്താണെന്ന് അറിയാതെ നമ്മൾ ഈ +2 ബിസിനസ് സ്റ്റഡീസ് പഠിച്ചിട്ട് യാതൊരു കാര്യമില്ല, അറിഞ്ഞിരിക്കുക കേട്ടോ. ആ ഡെഫിനിഷനും അതിൻ്റെ മീനിങ് എന്ത് ചെയ്യുന്ന മനസ്സിലാക്കി വെക്കുക. അടുത്ത സ്ലൈഡ് നോക്കാം നമുക്ക്. അതിൽ പറയുന്നത് എന്താ വെച്ചാൽ മാനേജ്മെൻറ്റിൻ്റെ സവിശേഷതകളാണ്, ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെങ്കിൽ നേച്ചർ ഓഫ് മാനേജ്മെൻ്റ് ആണ് നമ്മൾ ആദ്യം നോക്കുന്നത്. മാനേജ്മെൻറ്റിൻ്റെ സവിശേഷതകൾ, മാനേജ്മെൻറ്റിന് എന്തൊക്കെ സവിശേഷതകളാണുള്ളത് എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഒന്നാമത് പറയുന്നത് മാനേജ്മെൻറ്റ് ലക്ഷ്യാധിഷ്ഠിത പ്രക്രിയയാണ്. മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷ്യത്തിലേക്കുള്ള പ്രവർത്തനമാണെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഒന്നാമത്തെ ഒരു സ്വഭാവമായിട്ട് പറയുന്നത് അല്ലേ. നമ്മളെന്ത് മാനേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് അതിലിപ്പം ഞാൻ പഠിക്കാനിരിക്കുകയാണ്, അപ്പോൾ അതിലേക്ക് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ട് അല്ലേ. പഠിക്കാനിരിക്കുക എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇതിലേക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ലക്ഷ്യമുണ്ട്, പഠിക്കുക എന്നുള്ള ലക്ഷ്യം. അപ്പോൾ ഞാൻ ടൂർ പോകാൻ ഉദ്ദേശിക്കുന്നു അല്ലേ, അപ്പോൾ ടൂർ പോകുക എന്നുള്ളതാണ് ഉദ്ദേശം, ലക്ഷ്യം. ഞാനത് അതിലേക്കുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ മാനേജ്മെൻറ്റ് എന്നുള്ളത് എപ്പോഴും എന്താണ്, ഒരു ലക്ഷ്യാധിഷ്ഠിത പ്രക്രിയയാണെന്നുള്ള ഭാഗം പറയുന്നത്. സ്ഥാപനത്തിൻ്റെ ഇവിടെ ബിസിനസ്സിൻ്റെ രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ സ്ഥാപനത്തിൻ്റെ വിവിധ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനായി ജീവനക്കാരുടെ അധ്വാനത്തെ ആസൂത്രണം ചെയ്യുകയും നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുകയാണ് മാനേജ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതായത് ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ ടൂർ പോകുന്നതും എന്തൊക്കെയാണ് പറയുന്നത്, ഇവിടെ പറയുന്നത് വെച്ചില്ലേ നമ്മൾ ബിസിനസ്സാണ് പഠിക്കുന്നത്, അതുകൊണ്ട് തന്നെ ബിസിനസ്സിൻ്റെ രീതിയിൽ പറയാം സ്ഥാപനത്തിൽ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനായിട്ട് സ്ഥാപനത്തിലുള്ള കാര്യങ്ങൾ ജീവനക്കാരുടെയും അതുപോലെ തന്നെ മെഷീനറീസിൻ്റെയും ഒക്കെ അധ്വാനത്തെ എന്ത് ചെയ്യുക, നമ്മൾ ആസൂത്രണം ചെയ്യുക. ആസൂത്രണം ചെയ്താൽ മാത്രം പോരാ, നിയന്ത്രിക്കുകയും വേണം അല്ലേ. ആസൂത്രണം ചെയ്യുക എന്ന് പറഞ്ഞാൽ പ്ലാൻ ചെയ്യുക അല്ലേ, ആ പ്ലാനിനനുസരിച്ച് എന്ത് കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ച് കൊണ്ടുപോവുക അല്ലേ. അപ്പോൾ അതെന്താണ്, ഒരു ലക്ഷ്യത്തിലേക്കുള്ളൊരു പോക്കാണെന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കി വെക്കാം. രണ്ടാമത് ഭാഗം പറയുകയാണ് മാനേജ്മെൻറ്റ് സാർവത്രികമാണെന്നുള്ള ഭാഗം പറയുന്നുണ്ടല്ലേ. അതായത് പൊതു ലക്ഷ്യം നേടുന്നതിനായി എവിടെയെല്ലാം സംഘടിത പ്രവർത്തനങ്ങളുണ്ടോ അവിടെയെല്ലാം മാനേജ്മെൻറ്റ് ഉണ്ട്. അതായത് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ സാർവത്രികമാണെന്നുകൊണ്ട് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ മാനേജ്മെൻറ്റ് എല്ലായിടത്തും ഉണ്ട്, എല്ലാ ഭാഗങ്ങളിലും എന്ത് കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാലും അടക്കുന്നുണ്ട്, മാനേജ്മെൻറ്റ് ഉണ്ട് എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ഈ ക്ലാസ് ഉണ്ടാക്കുന്നതിന് ആലോചിച്ച് വെക്കുക, ഒരുപാട് മറ്റ് പ്രവർത്തനങ്ങൾ ചെയ്തിട്ടാണ് ഞാൻ ഈ ക്ലാസ് ഉണ്ടാക്കുന്നത് അല്ലേ. അപ്പോൾ അവിടെ എന്തുണ്ട്, മാനേജ്മെൻറ്റ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊരു ടൂർണമെൻറ്റ് വെക്കുകയാണ്, ഫുട്ബോളോ ക്രിക്കറ്റോ എന്തെങ്കിലും ആവട്ടെ, അവിടെ എന്തുണ്ട്, മാനേജ്മെൻറ്റ് ഉണ്ട് അല്ലേ. ഇനി ഒരു വീട്ടിലൊരു കല്യാണം നടക്കുകയാണ്, ഒരു ഫംഗ്ഷൻ നടക്കുകയാണ്, അതിനും ഒരുപാട് മാനേജ്മെൻറ്റും കാര്യങ്ങളും ആവശ്യമാണ്. ഒരു വീട് വെക്കുകയാണ്, അവിടെ മാനേജ്മെൻറ്റ് ആവശ്യമാണ്. ഇപ്പം നമ്മളൊരു ചെറിയൊരു ഭാഗത്ത് നമ്മൾ അങ്ങാടിയിലേക്ക്, അടുത്തുള്ള അങ്ങാടിയിലേക്ക് ഒരു സാധനം വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ് അല്ലേ, അപ്പോഴും അവിടെ മാനേജ്മെൻറ്റ് ആവശ്യമാണ്. അതിൻ്റേതായ രീതികൾ വേണമല്ലോ അല്ലേ. അപ്പോൾ എല്ലാ ഭാഗങ്ങളിലും എന്തുണ്ട്, മാനേജ്മെൻറ്റ് ഉണ്ടെന്നുള്ള എന്ത് ചെയ്യാമെന്ന് മനസ്സിലാക്കി വെക്കാം. പക്ഷേ മാനേജ്മെൻറ്റ് ബഹുമുഖ പ്രവർത്തനമാണെന്നുള്ള ഭാഗം പറയുന്നുണ്ട്. കുറച്ച് കൂടുതൽ പ്രവർത്തനങ്ങൾ കൂടിയതാണെന്ത് മാനേജ്മെൻറ്റ് എന്ന് പറയും. മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്രവർത്തനം മാത്രമല്ല. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇത് ക്ലാസ് ഉണ്ടാക്കുക എന്നുള്ളത് അല്ലേ, ഞാൻ ഈ ക്ലാസ് ഉണ്ടാക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു പ്രവർത്തനം മാത്രം കൊണ്ടാണോ ഞാൻ ഈ ക്ലാസ് ഉണ്ടാക്കുന്നത്? അല്ല അല്ലേ. ഇതിന് മുമ്പ് ഇതിൻ്റെ ശേഷം തന്നെ കുറച്ച് പ്ലാനുകളുണ്ട്, ഇതിലേക്ക് അല്ലേ ഈ എഴുത്തും കാര്യങ്ങളും സ്കാൻ ചെയ്ത് എത്തിച്ച് ഞാൻ ഇങ്ങനെ ആക്കി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഞാൻ ക്ലാസ് ഉണ്ടാക്കി നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തരുന്നു അല്ലേ. അപ്പോൾ അവിടെ എന്തുണ്ട്, ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ പറയുകയാണ് മാനേജ്മെൻറ്റ് ബഹുമുഖ പ്രവർത്തനമാണ്, ഒരുപാട് പ്രവർത്തനങ്ങൾ കൂടിയതാണെന്ത് മാനേജ്മെൻറ്റ് അല്ലേ. വ്യത്യസ്തമായ 3 തലങ്ങൾ മാനേജ്മെൻറ്റിനുണ്ട്. അതായത് ബിസിനസ് തലത്തിൽ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട 3 തരത്തിലാണെന്നുള്ളത് മാനേജ്മെൻറ്റ് ഉള്ളത്. മാനേജ്മെൻറ്റ് ഓഫ് വർക്ക് അല്ലേ, ജോലി മാനേജ് ചെയ്യുക. നെക്സ്റ്റ് പറയുകയാണ് മാനേജ്മെൻറ്റ് ഓഫ് പീപ്പിൾ, തൊഴിലാളികളെ മാനേജ് ചെയ്യുക. നെക്സ്റ്റ് പറയുകയാണ് മാനേജ്മെൻറ്റ് ഓഫ് ഓപ്പറേഷൻ അല്ലേ, അവിടുത്തെ പ്രവർത്തനങ്ങൾ മാനേജ് ചെയ്യുക. പ്രധാനമായിട്ടും ഇങ്ങനത്തെ കാര്യങ്ങളാണ് ബിസിനസ് സ്ഥാപനങ്ങളിലുള്ള മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് പറയുന്നത്.
നെക്സ്റ്റ് പറയുകയാണ് മാനേജ്മെൻറ്റ് ഒരു തുടർച്ചയായ പ്രക്രിയയാണ്. മാനേജ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, തുടർച്ചയായിട്ടുള്ള പ്രവർത്തനമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഞാനിവിടെ ക്ലാസ് ഉണ്ടാക്കി, ഇപ്പോൾ അടുത്ത ക്ലാസ് എനിക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഇതേപോലെ കാര്യങ്ങൾ ചെയ്യണ്ടേ. ബിസിനസ് സ്ഥാപനങ്ങൾ ആലോചിച്ച് നോക്കുക. ബിസിനസ് സ്ഥാപനം ഒരു സാധനം ഉണ്ടാക്കി മാർക്കറ്റിൽ എത്തിച്ചു, പിന്നെ ബിസിനസ് സ്ഥാപനം ഉണ്ടാതിരിക്കില്ല, അല്ല, എന്ത് ചെയ്യണം, അടുത്ത പരിപാടി നോക്കണില്ല, കൂടെ ഇങ്ങനെ വർക്കിംഗ് വേണം. അവിടെയൊക്കെ മാനേജ്മെൻറ്റ് ആവശ്യമില്ല. കൂടെ വർക്കിംഗ് ഉണ്ടെങ്കിൽ അവിടെയൊക്കെ മാനേജ്മെൻറ്റ് ആവശ്യമാണ് അല്ലേ. മനസ്സിലാക്കി വെക്കുക. എന്താണ്, ലക്ഷ്യ നിർവഹണത്തിനായി വ്യത്യസ്തങ്ങളായ മാനേജ്മെൻറ്റ് ധർമ്മങ്ങൾ തുടർച്ചയായി ചെയ്യുന്നതിനാൽ മാനേജ്മെൻറ്റ് ഒരു തുടർ പ്രക്രിയയാണ്. അപ്പോൾ മാനേജ്മെൻറ്റ് ധർമ്മങ്ങൾ നമുക്ക് കുറച്ച് കഴിഞ്ഞ് പഠിക്കാനുണ്ട്. മാനേജ്മെൻറ്റ് ധർമ്മങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, പ്ലാനിങ്, ഓർഗനൈസിങ്, സ്റ്റാഫിങ്, കൺട്രോളിങ് പറഞ്ഞില്ലേ, അതൊക്കെ നമ്മൾ പറയുന്നത് മാനേജ്മെൻറ്റ് ധർമ്മങ്ങളായിട്ട് പ്രധാനമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ആ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, തുടർച്ചയായിട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാനേജ്മെൻറ്റ് എന്താണ്, ഒരു തുടർച്ചയായ പ്രക്രിയയാണ്. അതായത് എന്താണ്, വീണ്ടും വീണ്ടും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ. നമ്മൾ ബിസിനസ് സ്ഥാപനങ്ങൾ ഒരു ദിവസത്തേക്ക് മാത്രമല്ലല്ലോ മാനേജ് ചെയ്യുക, ആണോ? അല്ല, കുറച്ച് ദിവസത്തേക്ക് മാത്രമാണ് ചെയ്യില്ല. ബിസിനസ് സ്ഥാപനമല്ലേ, നമ്മൾ കച്ചവടം നല്ല രീതിയിൽ നടക്കുന്നുണ്ടെങ്കിൽ അന്നും വരെ അല്ലേ, എത്രത്തോളം കാലം ബിസിനസ് സ്ഥാപനം വർക്ക് ചെയ്യുന്നു അത്രയും കാലം ഇത് മാനേജ് ചെയ്യും അല്ലേ. ആ ഒരു ഭാഗമാണ് അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ മാനേജ്മെൻറ്റ് എന്താണ്, തുടർച്ചയായ പ്രക്രിയയാണ്, വീണ്ടും വീണ്ടും നടന്നുകൊണ്ടേയിരിക്കുന്ന പ്രവർത്തനമാണ്. അതുപോലെ തന്നെ പ്ലാനിങ്ങും ഉണ്ടാവും അല്ലേ, ഓരോ ധർമ്മങ്ങളും ഇന്നുണ്ടാവും, ഇങ്ങനെ തുടർച്ചയായിട്ട് നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. നെക്സ്റ്റ് പറയുന്നത് എന്താണ്, മാനേജ്മെൻറ്റ് ഒരു കൂട്ടായ പ്രവർത്തനമാണ് അല്ലേ. അതായത് ഒരാൾ മാത്രം കുറച്ച് കാര്യങ്ങൾ കൂടിച്ചേർന്നതാണ് എന്ത്, മാനേജ്മെൻറ്റ് പറയുന്നത്. നോക്കാം നമുക്ക്. വിവിധ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന ഒരു കൂട്ടം ആളുകളോട് കൂട്ടായ പ്രവർത്തനമാണ് മാനേജ്മെൻറ്റ് അല്ലേ. അതായത് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാർ കൂടി ചേർന്നത്, അല്ലാന്ന് മറ്റു രീതിയിൽ പറഞ്ഞാൽ കുറച്ച് കൂട്ടം വർക്കുകൾ ചേർന്നത് ആണെന്ത്, മാനേജ്മെൻറ്റായിട്ട് പറയുന്നത്. ഒന്നെങ്കിൽ ഒരു കൂട്ടം ആളുകളുടേത്, ഇപ്പോൾ ഇതല്ലേ അവിടെ ക്ലാസ് എടുക്കുന്നത് അല്ലേ, ഇപ്പോൾ എൻ്റെ വർക്കുണ്ട്, അതിൻ്റെ കൂടെ എന്നെ സഹായിക്കുന്ന വേറെ കുറച്ച് ആൾക്കാരുണ്ട്, അവരുടെ വർക്കൊക്കെ കൂടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു വർക്ക് ഇവിടെ എത്തുന്നത്, നിങ്ങളിലേക്ക് ഇത് അപ്ലോഡ് ആവുന്നത് അല്ല. അപ്പോൾ എന്താണ്, മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുറച്ച് ആൾക്കാരുടെ കൂട്ടായ പ്രവർത്തനമാണ്. ഏത് പരിപാടിയാണെങ്കിൽ, ഇപ്പോൾ ബിസിനസ് ആണെങ്കിൽ പ്രത്യേകിച്ച് അല്ലേ, ബിസിനസ് ആണെങ്കിൽ അവിടെയൊക്കെ ഒരുപാട് ആളുകളുണ്ട്, അവരുടെയൊക്കെ കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഒരു ഫലമാണെന്ന് മാനേജ്മെൻറ്റായിട്ട് പറയുന്നത്. നെക്സ്റ്റ് പറയും മാനേജ്മെൻറ്റ് അദൃശ്യമാണ് അല്ലേ. മാനേജ്മെൻറ്റ് എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എടുത്ത് ഇങ്ങനെ കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഒരാൾ മാനേജ് ചെയ്യുന്നതും ഒരാളുടെ ഒരു മാനേജറെയൊക്കെ നമുക്ക് എന്ത് എടുത്ത് കാണിക്കാമെന്നല്ലാതെ അല്ല ഇന്നതാണ് മാനേജ്മെൻറ്റ് എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എടുത്ത് കാണിച്ചു കൊടുക്കാൻ പറ്റൂല. എന്ത് ചെയ്യുന്നു മനസ്സിലാക്കി വയ്ക്കില്ല. അതായത് നേടിയെടുത്ത ലക്ഷ്യങ്ങൾ നിന്നല്ലാതെ മാനേജ്മെൻറ്റ് പ്രവർത്തനങ്ങൾ കാണാനോ തൊടാനോ കഴിയുകയില്ല, എന്ത് ചെയ്യാമെന്ന് മനസ്സിലാക്കി വെക്കുക. മാനേജ്മെൻറ്റ് എന്നുള്ളതിന് നമുക്ക് എന്ത് കാണാനും തൊടാനൊന്നും പറ്റില്ല. പക്ഷേ നമുക്ക് നേടിയെടുത്ത ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ ചെയ്യുന്ന മാനേജ്മെൻറ്റില്ല, മാനേജിങ് പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ മാനേജർ, ഇതൊക്കെ നമുക്ക് കാണാമെന്നല്ലാതെ മറ്റേ മാനേജ്മെൻറ്റ് എന്നതാണെന്ന് നമുക്ക് എന്ത് ചെയ്യാനില്ല, എടുത്ത് കാണിച്ചു കൊടുക്കാൻ പറ്റൂല. പക്ഷേ പറയുന്നത് മാനേജ്മെൻറ്റ് ചലനാത്മകമാണെന്നുള്ള ഭാഗം പറയുന്നുണ്ട്. സമയങ്ങൾക്കനുസരിച്ച് എന്ത് ചെയ്യാം, അതിൽ മാറ്റങ്ങളുണ്ടാവും, എന്ത് ചെയ്യാൻ മനസ്സിലാക്കുക. അതായത് സ്ഥാപനത്തിലെ ഭൗതിക സാഹചര്യങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് മാനേജ്മെൻറ്റ് ആശയങ്ങൾ നടപ്പാക്കുന്നതിലും മാറ്റങ്ങൾ വരുത്തുന്നു എന്നുള്ളതാണ് പറയുന്നത്. സ്ഥാപനത്തിലെ ഭൗതിക സാഹചര്യങ്ങളുണ്ടാകുന്ന മാറ്റങ്ങൾ, ഇപ്പോൾ നമ്മൾ പറയുകയാണ്, ഇപ്പോൾ മാർക്കറ്റിലുണ്ടാകുന്ന മാർക്കറ്റിലെ മാറ്റം നമ്മളോട് മാറ്റം വരുത്തേണ്ടി വരും. നമ്മുടെ സ്ഥാപനത്തിൽ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തും മാറ്റം വരും. ഇപ്പോൾ ഞാൻ എക്സാമ്പിൾ പറയാം. ഗവൺമെൻറ് ഒരു കാര്യം തീരുമാനിച്ചു. ഇപ്പോൾ എല്ലാവരുടെയും വർക്കിംഗ് ടൈം ഇനി മുതൽ എല്ലാവരുടെയും വർക്കിംഗ് ടൈം രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 3 മണി വരെയാണെന്ന് ഗവൺമെൻറ് തീരുമാനിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ഥാപനത്തിന് എന്ത് ചെയ്യേണ്ടി വരും, അതിൻ്റേതായ മാനേജ്മെൻറ്റും കാര്യങ്ങളും കൊണ്ടുവരേണ്ടതായിട്ട് വരും. അതാണ് പറഞ്ഞത്, എന്തുണ്ട്, ചലനാത്മകമാണ്. ഭൗതികമായിട്ടുള്ളത് കാര്യങ്ങളിൽ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ സ്ഥാപനത്തിലെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും മാറ്റങ്ങൾ വേണ്ടി വരും എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ. നെക്സ്റ്റ് നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ മാനേജ്മെൻറ്റിൻ്റെ ലക്ഷ്യങ്ങളാണ്. പ്രധാനമായിട്ടൊരു 3 ലക്ഷ്യങ്ങളാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. മാനേജ്മെൻറ്റിൻ്റെ ലക്ഷ്യങ്ങളിൽ നമുക്ക് പഠിക്കാനുള്ളത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് നോക്കി വെക്കുക. നമുക്ക് മാനേജ്മെൻറ്റ് ലക്ഷ്യങ്ങൾ, ഒബ്ജക്റ്റീവ്സ് ഓഫ് മാനേജ്മെൻറ്റ്. ബിസിനസ്സിൻ്റെ വിവിധങ്ങളായ ലക്ഷ്യങ്ങളെ ഫലപ്രദമായും കാര്യക്ഷമമായും നേടിയെടുക്കുക എന്ന വിശാലമായ കാഴ്ചപ്പാടിനെ താഴെ പറയുന്ന രീതിയിൽ വേർതിരിക്കാം. അപ്പോൾ താഴെ പറയുന്ന രീതിയിൽ നമുക്ക് 3 രീതിയാണ് നമുക്ക് പറയുന്നത്. ആ 3 രീതിയിൽ എന്ത് നമുക്ക് ബിസിനസ് സ്ഥാപനത്തിൻ്റെ ലക്ഷ്യങ്ങളെ തരംതിരിക്കാം എന്നുള്ളതാണ് അവിടെ പറയുന്നത്. നോക്കാം. ഒന്നാമത് ഭാഗം പറയുന്നത് എങ്ങനെയാണ്, സ്ഥാപനത്തിൻ്റെ ലക്ഷ്യങ്ങൾ അല്ലേ. ലക്ഷ്യം എന്ന് പറയുന്നത് ഒന്നാമത് ഭാഗം പറയുകയാണ്, സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം എടുക്കുക എന്നുള്ളതാണ് മാനേജ്മെൻറ്റിൻ്റെ ഒന്നാമത്തെ ലക്ഷ്യമായിട്ട് പറയുന്നത്. സ്ഥാപനത്തിന് കുറച്ച് ലക്ഷ്യം ഉണ്ടാവും. പ്രോഫിറ്റ് മാക്സിമൈസേഷൻ ആണ് നമുക്ക് മെയിനായിട്ട് സ്ഥാപനത്തിൻ്റെ ലക്ഷ്യമായിട്ട് പറയാനുള്ളത്. അത് നേടിയെടുക്കുക, അല്ലെങ്കിൽ സ്ഥാപനത്തിൽ മാർക്കറ്റ് പിടിച്ചടക്കുക, അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെ ലാഭം വർദ്ധിപ്പിക്കുക, അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെ പ്രൈസ് സ്റ്റെബിലിറ്റി വർദ്ധിപ്പിക്കുക. അങ്ങനെ കുറേ ലക്ഷ്യങ്ങളുണ്ടാവും സ്ഥാപനത്തിന്.
മാർക്കറ്റ് പിടിച്ചെടുക്കുക, ആളുകളിലേക്ക് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക, അല്ലേ, ഫേമസ് ആക്കുക എന്നൊക്കെ നമ്മൾ പറയും, അല്ലേ. അതൊക്കെയാണ് മാനേജ്മെൻറ്റിൻ്റെ പല ലക്ഷ്യങ്ങളായിട്ട് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കൽ മാനേജ്മെൻറ്റിൻ്റെ ലക്ഷ്യമാണ്. സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം ഉണ്ടാവും, ആ സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം നേടിയെടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ലക്ഷ്യമായിട്ടാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്, മാനേജ്മെൻറ്റ് ലക്ഷ്യമായിട്ട് പറയുന്നത്, അല്ലേ. നമുക്ക് സ്ഥാപനത്തിൻ്റെ ലക്ഷ്യങ്ങൾ നിർണ്ണയിക്കുന്നതിലും നേടിയെടുക്കുന്നതിലും മാനേജ്മെൻറ്റ് പങ്ക് വലുതാണ്. അതായത് മാനേജ്മെൻറ്റ് ആണ് ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത്. ഓഹരി ഉടമകൾ, തൊഴിലാളികൾ, ഉപഭോക്താക്കൾ, ഗവൺമെൻറ് തുടങ്ങിയ വിവിധ വിഭാഗങ്ങളുടെ താല്പര്യങ്ങളെ സംരക്ഷിച്ചുകൊണ്ടാണ് സ്ഥാപനത്തിൻ്റെ ലക്ഷ്യങ്ങൾ നിർണ്ണയിക്കപ്പെടുന്നത്, അല്ലേ. അപ്പോൾ നമ്മളെന്ത് നോക്കുന്നുണ്ട്, തൊഴിലാളികളുടെയും അതുപോലെ തന്നെ മാനേജ്മെൻറ്റിൻ്റെ ഓഹരി ഉടമകൾ, അതായത് സ്ഥാപനത്തിൻ്റെ ഉടമകളുടെയും കസ്റ്റമേഴ്സിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ലക്ഷ്യങ്ങൾ നിർണ്ണയിക്കുന്നതും അത് നേടിയെടുക്കുന്നതും. ലാഭസമ്പാദനവും വളർച്ചയും സ്ഥാപനത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടവയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, സ്ഥാപനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം തന്നെയാണ്. ഏതൊരു സ്ഥാപനമാണ്, ഏത് ബിസിനസ് സ്ഥാപനമാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം തന്നെയാണ് പ്രോഫിറ്റ് മാക്സിമൈസേഷൻ തന്നെയാണ്, പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്, അല്ലേ. അപ്പോൾ അവിടെ ഒന്നാമത്തേതായിട്ട് പറയുന്നത് തന്നെയാണ് ലാഭം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ ലാഭം ഉണ്ടാക്കുന്നതും അല്ലെങ്കിൽ വളർച്ച എന്ന് പറഞ്ഞാൽ ഡെവലപ്മെൻറ്റ്, അല്ലേ. ലാഭം ഉണ്ടായാലേ ഡെവലപ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നേടിയെടുക്കുക എന്നുള്ളതൊക്കെ തന്നെയാണ് എന്ത് ബിസിനസ് മാനേജ്മെൻറ്റിൻ്റെ ഒന്നാമത്തെ ലക്ഷ്യമായിട്ട് പറയുന്നത്. നമ്മൾ രണ്ടാമത്തെ ലക്ഷ്യം പറയുന്നത് വെച്ചാൽ സാമൂഹിക ലക്ഷ്യങ്ങൾ. സ്ഥാപനത്തിൽ നിന്നുണ്ടാവും ചില സാമൂഹിക ലക്ഷ്യങ്ങൾ നേടിയെടുക്കണം, അല്ലേ. സമൂഹത്തിൽ ചില പേരും പ്രശസ്തിയും, ഇല്ല, ഗുഡ് വില്ല് എന്നൊക്കെ പറയും നമ്മൾ, അല്ലെങ്കിൽ നല്ല ഇമേജ് ഉണ്ടാക്കിയെടുക്കുക എന്നൊക്കെ പറയും, അല്ലേ. ഇതും മറ്റൊരു ലക്ഷ്യമാണ്. അപ്പോൾ സാമൂഹിക ലക്ഷ്യങ്ങൾ കിട്ടണം എന്നുണ്ടെങ്കിൽ അതും മാനേജ് ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. നോക്കാം നമുക്ക്. സമൂഹത്തിൻ്റെ ഭാഗമെന്ന നിലയിൽ താഴെ പറയുന്ന സാമൂഹിക ലക്ഷ്യങ്ങൾ ബിസിനസ്സിനുണ്ട്. ഒന്ന് പറയാണ് പരിസ്ഥിതി സൗഹൃദ ഉൽപ്പാദന രീതികൾ അവലംബിക്കുക. അതായത് നമ്മൾ എന്ത് ചെയ്യുക, പരിസ്ഥിതിക്ക് അനുയോജ്യമായ രീതിയിലുള്ള ഉൽപ്പാദന രീതികൾ എന്ത് ചെയ്യുക, അവലംബിക്കുക. അതുപോലെ തന്നെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ് കേട്ടോ. അവിടെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ചെറിയൊരു ഇത് വന്നിട്ടുണ്ട്. സൃഷ്ടിക്കുക, തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുക, ആ സമൂഹത്തോട് ചെയ്യേണ്ട ഒരു ലക്ഷ്യമാണ്. അതുപോലെ തന്നെ വിദ്യാലയങ്ങൾ, ആശുപത്രികൾ എന്നിവയുടെ നടത്തിപ്പിൽ നേതൃത്വം നൽകുക. ഇതൊക്കെയാണ് ബിസിനസ് സ്ഥാപനത്തിൻ്റെ സാമൂഹിക ലക്ഷ്യങ്ങളായിട്ട് പറയുന്നത്. അത് നേടിയെടുക്കാൻ എന്ത് വേണം, ബിസിനസ്സിൽ നല്ലൊരു മാനേജ്മെൻറ്റ് ആവശ്യമാണ്. അപ്പോൾ അതിനും മാനേജ്മെൻറ്റിൻ്റെ ലക്ഷ്യമായിട്ട് പറയുന്നുണ്ട് സാമൂഹികപരമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, പരിസ്ഥിതി സൗഹൃദമായ കാര്യങ്ങൾ ചെയ്യുക, അതുപോലെ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുക, അതുപോലെ തന്നെ വിദ്യാലയങ്ങൾ, ആശുപത്രികൾ പോലെയുള്ള, അല്ലേ, ഇപ്പോൾ സർവീസ് മെൻറ്റാലിറ്റിയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ചെയ്തു കൊടുക്കുക. ഇതിനൊക്കെ എന്ത് വേണം, മാനേജ്മെൻറ്റ് വേണം. അതിനും പ്രത്യേക മാനേജ്മെൻറ്റ് സ്ഥാപനത്തിൽ വേണ്ടി വരും. നെക്സ്റ്റ് പറയുന്നത് വ്യക്തിപരമായ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനും ബിസിനസ്സിൽ മാനേജ്മെൻറ്റ് ആവശ്യമാണ്. അപ്പോൾ ഓരോ വ്യക്തികളും നമ്മൾ ബിസിനസ് സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യാൻ വേണ്ടി വരുന്നത് എന്താണ്, ഓരോ ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, അല്ലേ. അവർക്ക് എന്ത് വേണം, ശമ്പളം കിട്ടണം, അല്ലേ, അല്ലെങ്കിൽ അവർക്ക് വേറെ ആനുകൂല്യങ്ങൾ കിട്ടണം, അല്ലേ, അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ പേരും പ്രശസ്തിയും വേണം, അല്ലേ, സെൽഫ് എസ്റ്റീം എന്നൊക്കെ പറയും, അല്ലേ, സെക്യൂർ ആവണം എന്നൊക്കെ ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് എന്ത് ചെയ്യുക അവരൊക്കെ വരുന്നത്, അല്ലേ. അപ്പോൾ അതൊക്കെ നേടിയെടുക്കാനും എന്ത് സഹായിക്കുന്നുണ്ട്, സ്ഥാപനത്തിന് മാനേജ്മെൻറ്റാണ് സഹായിക്കുന്നത്. അപ്പോൾ ഞാൻ എക്സാമ്പിൾ പറയാം, ഞാനൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അല്ലേ, എനിക്ക് ശമ്പളം കിട്ടണം എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഞാൻ അവിടെ പോകുന്നത്, അല്ലേ. എനിക്ക് സാലറി കിട്ടണം, നല്ലൊരു മാനേജ്മെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും സമയങ്ങളിൽ സാലറി തന്ന് കാര്യങ്ങൾ മുന്നോട്ട് പോകും. ഇല്ലെങ്കിലോ സമയം സാലറി കിട്ടുമോ, അപ്പോൾ എൻ്റെ വർക്കോ അതും ഒരു കഥയിലാവും, അല്ലേ. അപ്പോൾ എന്താണ്, നല്ല മാനേജ്മെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ സ്ഥാപനത്തിൻ്റെ ഓരോ വ്യക്തികളുടെയും ലക്ഷ്യങ്ങൾ നേടാനും പറ്റും, സ്ഥാപനത്തിൻ്റെ മൊത്തം ലക്ഷ്യവും നേടാൻ പറ്റും. ഓരോ വ്യക്തികളുടെ ലക്ഷ്യം നേടിയാലേ സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം നേടാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ പറയുന്നത്, അല്ലേ. നോക്കാം നമുക്ക്. വിവിധ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി സ്ഥാപനത്തിനോട് ഒട്ടിച്ചേർന്ന് പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെ വ്യക്തിപരമായ ലക്ഷ്യങ്ങളെ സ്ഥാപനത്തിൻ്റെ ലക്ഷ്യങ്ങളുമായി കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകുന്നത് പ്രധാനമാണെന്നുള്ള ഭാഗം പറയുന്നത്. അതായത് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ആ ലക്ഷ്യം അല്ലേ, ഇപ്പോൾ ബിസിനസ് സ്ഥാപനം പറയുകയാണെങ്കിൽ എൻ്റെ ആ ലക്ഷ്യം ഞങ്ങൾ നിറവേറ്റി തരാം, നിനക്ക് ഇത്ര സാലറി അല്ലേ വേണ്ടത്, ആ സാലറി ഞങ്ങൾ നിങ്ങൾക്ക് തരാം, അല്ലേ. നീ എന്തെങ്കിലും ഇത്രയും ഇന്ന വർക്കുകൾ ഈ സ്ഥാപനത്തിൽ ചെയ്ത് തരണം, അല്ലേ. അപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ ആ വർക്ക് അവിടെ നടക്കുന്ന സമയത്ത് എനിക്കിവിടെ സാലറി തരുന്നുണ്ട്, സ്ഥാപനത്തിൻ്റെ വർക്ക് അവിടെ നടക്കുന്നുണ്ട്, അപ്പോൾ എൻ്റെ ലക്ഷ്യവും സ്ഥാപനത്തിൻ്റെ ലക്ഷ്യവും നടക്കുന്നുണ്ട്, അല്ലേ. അങ്ങനെ എന്ത് ചെയ്യണം, രണ്ട് ലക്ഷ്യവും കൂടി മുന്നോട്ട് കൊണ്ടുപോവുക, അതും സ്ഥാപനത്തിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ലക്ഷ്യമാണ്, അല്ലേ. വ്യക്തികളുടെയും സ്ഥാപനത്തിൻ്റെയും ലക്ഷ്യങ്ങൾ എന്ത് ചെയ്യണം, കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ട് പോകണം. അപ്പോഴേ രണ്ടാളുടെ ലക്ഷ്യവും നേടാൻ പറ്റുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതും ലക്ഷ്യമാണ്, മാനേജ്മെൻറ്റിൻ്റെ മറ്റൊരു ലക്ഷ്യമാണ്. അപ്പോൾ 3 ലക്ഷ്യങ്ങളാണുള്ളത്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കി വെക്കുക കേട്ടോ. നെക്സ്റ്റ് നമ്മൾ പറയുന്നത് മാനേജ്മെൻറ്റിൻ്റെ ആവശ്യകതയും പ്രാധാന്യവും, നീഡ് ആൻഡ് ഇമ്പോർട്ടൻസ് ഓഫ് മാനേജ്മെൻറ്റ്. എന്തിനാണ് മാനേജ്മെൻറ്റ്, എന്താണതുകൊണ്ട് ആവശ്യം,
അല്ലേ? മാനേജ്മെൻറ്റിൻ്റെ ആവശ്യകത എന്താണ്, പ്രാധാന്യം എന്താണ്, അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് എന്താണ്, അല്ലെങ്കിൽ എന്തിനാണ് മാനേജ് ചെയ്യുന്നത്? ഒന്നാമത് ഭാഗം പറയുന്നത് തന്നെയാണ് ലക്ഷ്യനിർവഹണം. ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ആദ്യം മാനേജ് ചെയ്യുന്നത്. നമുക്ക് സ്ഥാപനത്തിന് ലക്ഷ്യം നിർണ്ണയിക്കുന്നതിനും നിറവേറ്റുന്നതിനും മാനേജ്മെൻറ്റ് സഹായിക്കുന്നു അല്ലേ? നമ്മളെ സ്ഥാപനത്തിന് ലക്ഷ്യം ഉണ്ടാക്കുന്നതും മാനേജ്മെൻ്റ് ആണല്ലേ. മാനേജർ എന്നൊക്കെ പറയും, ചിലപ്പോൾ ചില ആൾക്കാർ ചെയ്യാമല്ലേ മാനേജിങ് ഡയറക്ടർ എന്നൊക്കെ പറയും, MD അല്ലേ. എന്താണെങ്കിലും അത് മാനേജ്മെൻറ്റിൻ്റെ ഭാഗമാണ്. അപ്പോൾ മാനേജർമാർ എന്തുണ്ടാക്കും, സ്ഥാപനത്തിന് ലക്ഷ്യം ഉണ്ടാവും. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുന്ന ആരാണ്? ഈ മാനേജർമാരാണ്. അപ്പോൾ സ്ഥാപനത്തിന് ലക്ഷ്യം നിർണ്ണയിക്കുന്നതും ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ട കാര്യങ്ങൾ നിർണ്ണയിക്കുന്ന ആരാണ്? മാനേജ്മെൻറ്റാണ്. അപ്പം സ്ഥാപനത്തിന് ലക്ഷ്യം നിർവഹണം അല്ലേ, സ്ഥാപനത്തിന് ലക്ഷ്യം നിർവഹിച്ച് തരുന്നത് ആരാണ്? മാനേജ്മെൻറ്റാണ്. നെക്സ്റ്റ് പറയുന്നത് ഉയർന്ന കാര്യക്ഷമത അല്ലേ. സ്ഥാപനത്തിന് നല്ല കാര്യക്ഷമത ഉണ്ടാക്കി. കാര്യക്ഷമത കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് അല്ലേ? നല്ല ഇമേജ്, നല്ല വർക്കിംഗ് ഒക്കെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഉയർന്ന കാര്യക്ഷമത കൊണ്ട് ഉദ്ദേശിക്കുന്നത് നല്ല വർക്കിംഗ്, നല്ല കണ്ടീഷനായ വർക്കിംഗ്. സ്ഥാപനത്തിൽ ഡെയിലി ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ലാതെ സ്ഥാപനത്തിന് വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, സ്ട്രൈക്കും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് സ്ഥാപനത്തിൻ്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. തൊഴിലാളികൾക്ക് ആവശ്യമായ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക, മാനേജർമാരുടെ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക, ഓണർമാരുടെ ആവശ്യങ്ങൾ അത് ഗവൺമെൻറ്റിൻ്റേത് അല്ലെ, ഇതൊക്കെ നിറവേറ്റി സ്ഥാപനം ഇങ്ങനെ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുക. അതാണ് ഉയർന്ന കാര്യക്ഷമത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നോക്കാം നമുക്ക്. ആസൂത്രണം, സംഘാടനം, ഏകോപനം, നിയന്ത്രണം തുടങ്ങിയ മാനേജ്മെൻറ്റ് ധർമ്മങ്ങൾ നിർവഹിക്കുന്നതിലൂടെ ഉൽപ്പാദന ചിലവ് കുറക്കുന്നതിനും ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും സാധിക്കുന്നു അല്ലേ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, നല്ല ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലേ, നല്ല വർക്കിംഗ് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലേ സ്ഥാപനത്തിൽ എന്തുണ്ട്, നല്ല ഉൽപ്പാദന ചിലവ് നല്ല ഉൽപ്പാദനക്ഷമത ഉണ്ടാവും. അതായത് നല്ല വർധനവായിട്ട് നല്ല വർദ്ധിച്ച ഉൽപ്പാദനം ഉണ്ടാവും, ഉൽപ്പാദന ചിലവ് കുറയുകയും ചെയ്യുന്നില്ല. നല്ലൊരു മാനേജ്മെൻ്റ് ആണ് ഈ സ്ഥാപനത്തിൽ നിന്നുണ്ടാവും, ഉൽപ്പാദന ചിലവ് കുറക്കാൻ കഴിയും എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ പറയുന്നത് ചലനാത്മകത പറയുന്നുണ്ട്. സ്ഥാപനം എങ്ങനെയാണ് മാനേജ്മെൻറ്റിന് എന്താ ചലനാത്മകത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നോക്കാം നമുക്ക്. വ്യാപാര പരിസ്ഥിതിയിലെ മാറ്റങ്ങൾക്കനുസരിച്ച് സ്ഥാപനത്തിൻ്റെ ആന്തരിക പരിസ്ഥിതിയിലും മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനും സ്ഥാപനം ചലനാത്മകമാക്കുന്നതിനും സഹായിക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ മാനേജ്മെൻറ്റ് ചലനാത്മകമാണ്. എങ്ങനെ ചലനാത്മകമാകുന്നത് അല്ലേ? പരിസ്ഥിതിയില്ല, വ്യാപാര പരിസ്ഥിതിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാക്കും. ഞാൻ നേരത്തെ പറഞ്ഞു ഗവൺമെൻറ് എന്തെങ്കിലും നിയമം കൊണ്ടുവന്നു. അപ്പോൾ രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയാണ് നമ്മൾ വർക്കിംഗ് ടൈം എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് ഗവൺമെൻറ് നിയമം വെച്ച് കഴിഞ്ഞാൽ സ്ഥാപനത്തിന് അതിനനുസരിച്ചുള്ള മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവരേണ്ടതായിട്ട് വരും. അപ്പോൾ എന്ത് ഉണ്ടാവും അല്ലേ? പരിസ്ഥിതിക്കനുസരിച്ചുണ്ടാകുന്ന അല്ലെങ്കിൽ പരിസ്ഥിതി ഉണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ അനുസരിച്ച് സ്ഥാപനത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആര് സഹായിക്കുന്നുണ്ട്? മാനേജ്മെൻറ്റ് സഹായിക്കുന്നുണ്ട്. അപ്പോൾ മാനേജ്മെൻറ്റിനും അവിടെയും ഒരു ആവശ്യമാണ്. നെക്സ്റ്റ് പറയുന്നത് വെച്ചാൽ വ്യക്തിപരമായ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ആര് സഹായിക്കുന്നു? മാനേജ്മെൻറ്റ് സഹായിക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞു ജീവനക്കാരുടെ വ്യക്തിപരമായ ലക്ഷ്യങ്ങളെ നേടാൻ പാകത്തിന് അവരെ പ്രോത്സാഹിപ്പിക്കുകയും നേതൃത്വം നൽകി സഹകരിപ്പിക്കുന്നതിനും ശ്രമിക്കുന്നതിലൂടെ ഗ്രൂപ്പിൻ്റെ ലക്ഷ്യങ്ങൾ കൂടി കൈവരിക്കാൻ കഴിയുന്നു. അതായത് ഇവിടെ പറയുന്നത് ഇത്രയേ ഉള്ളൂ, നമ്മൾ ഓരോ വ്യക്തികളുടെയും ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ നമ്മൾ മാനേജ്മെൻറ്റ് സഹായിക്കുന്നുണ്ട്. ആ മാനേജ്മെൻറ്റ് ആ ഓരോ വ്യക്തികളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിലൂടെ ബിസിനസ് സ്ഥാപനത്തിലെ ഗ്രൂപ്പായ പ്രവർത്തനങ്ങളുടെ എല്ലാ ലക്ഷ്യങ്ങളും നേടുന്നില്ലേ. അപ്പം നമ്മൾ ഒരാൾക്ക് സാലറി കൊടുത്ത് അയാളെ കൊണ്ട് ജോലി ചെയ്യിക്കുകയാണ്. അപ്പോൾ അവിടെ അങ്ങനെ ഒരുപാട് ആളുകളുണ്ടാകും സാലറി കൊടുത്ത് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഓരോരുത്തരും അവരുടെ സ്ഥാപനത്തിൽ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, സ്ഥാപനത്തിൻ്റെ മൊത്തം ഗ്രൂപ്പ് വർക്കുകൾ അവിടെ നടന്ന് മുന്നോട്ട് പോകും എന്നുള്ളതാണ്. അപ്പോൾ സ്ഥാപനത്തിലെ പ്രവർത്തനങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ആര് സഹായിക്കുന്നു? മാനേജ്മെൻറ്റ് സഹായിക്കുന്നുണ്ട്. മാനേജ്മെൻറ്റ് ആവശ്യമാണ്. പക്ഷെ പറയുന്നത് സാമൂഹിക വളർച്ച ഉയർന്ന ഗുണനിലവാരം, മികച്ച സാങ്കേതിക വിദ്യ, മാന്യമായ വേതനം, വേണ്ടത്ര തൊഴിലവസരങ്ങൾ തുടങ്ങിയ സാമൂഹിക ലക്ഷ്യങ്ങൾ നേടുക വഴി സാമൂഹിക വളർച്ച ത്വരിതപ്പെടുത്തുന്നു. അതായത് മാനേജ്മെൻറ്റ് എന്തും കൂടി ചെയ്യുന്നുണ്ട് നമ്മൾ സാമൂഹിക വളർച്ച അതായത് മെയിനായിട്ട് തൊഴിലാളികൾക്ക് ആളുകൾക്ക് തൊഴിൽ കൊടുത്തുകൊണ്ട് സമൂഹത്തിന് വളർച്ച സാധ്യമാക്കുന്നുണ്ട്. ഓരോരുത്തരെയും വളർത്തിക്കൊണ്ടുവരാനായി മാനേജ്മെൻറ്റ് സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ നീഡായിട്ട് പറയുന്നത്. അപ്പോൾ സാമൂഹിക വളർച്ച നേടണമെന്നുണ്ടെങ്കിൽ ബിസിനസ് സ്ഥാപനങ്ങളിൽ മാനേജ്മെൻറ്റ് ആവശ്യമാണ് എന്നുള്ളതാണ് ഇവിടെ മറ്റൊരു രീതിയിൽ പറഞ്ഞു തരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ പറയുന്നത് മാനേജ്മെൻറ്റ് എന്ന കല എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് മാനേജ്മെൻറ്റ് ആർട്ട് ആസ് വെൽ ആസ് സയൻസ് പറയുന്നുണ്ട്. മാനേജ്മെൻറ്റ് ആർട്ട് ആസ് വെൽ ആസ് സയൻസ് പറയുന്നുണ്ട്. മാനേജ്മെൻറ്റ് 3 കാര്യങ്ങളാണ് മെയിനായിട്ട് പറയുന്നത്. ഒന്ന് മാനേജ്മെൻറ്റ് ഒരു കലയാണ്, മാനേജ്മെൻറ്റ് ഒരു ശാസ്ത്രമാണ്, മാനേജ്മെൻറ്റ് ഒരു പ്രൊഫഷനാണ് അല്ലെങ്കിൽ ഒരു ഉദ്യോഗമാണ്.
അങ്ങനെ 3 തരത്തിലാണ് നമുക്കിവിടെ പറയാനുള്ളത്. ഇതിനകത്ത് പറയാം. വളരെ ഇമ്പോർട്ടൻ്റ് ഭാഗമാണ്. മാനേജ്മെൻറ്റ് ഒരു കല എന്ന നിലയിൽ നിങ്ങൾ വിവരിക്കുക, മാനേജ്മെൻറ്റ് ഒരു ശാസ്ത്രം എന്ന നിലയിൽ നിങ്ങൾ വിവരിക്കുക, മാനേജ്മെൻറ്റ് ഒരു ഉദ്യോഗം എന്ന നിലയിൽ നിങ്ങൾ വിവരിക്കുക, അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് ഒരു കലയും ശാസ്ത്രവും പ്രൊഫഷനുമാണ് വിവരിക്കുക. അങ്ങനെയൊക്കെയാണ് അവിടെ ചോദിക്കാറുള്ളത്. അപ്പോൾ ഇത് 3 എഴുതേണ്ടതായിട്ട് വരും. ആദ്യം നമ്മൾ പറയുന്നത് മാനേജ്മെൻറ്റ് എന്ന കല എന്നുള്ളതാണ്. മാനേജ്മെൻറ്റ് ആസ് ആൻ ആർട്ട് എന്ന രീതി നമ്മൾ ആദ്യം ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ മാനേജ്മെൻറ്റ് എന്തൊക്കെയാണ്? മാനേജ്മെൻറ്റ് ഒരു കലയാണ്, മാനേജ്മെൻറ്റ് ഒരു ശാസ്ത്രമാണ്, മാനേജ്മെൻറ്റ് ഒരു ഉദ്യോഗമാണ് അല്ലെങ്കിൽ ഒരു പ്രൊഫഷനാണ്. മാനേജ്മെൻറ്റ് ആസ് ആൻ ആർട്ട്, മാനേജ്മെൻറ്റ് ആസ് എ സയൻസ്, മാനേജ്മെൻറ്റ് ആസ് എ പ്രൊഫഷൻ. ഇത് 3 എന്ത് മാനേജ്മെൻറ്റ്. ഇത് 3 കൂടി ഉള്ളതാണ് മാനേജ് ചെയ്യുക എന്നുള്ളത് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇത് ചില സമയത്ത് ചോദ്യം ഇങ്ങനെ വരാറുണ്ട്, മാനേജ്മെൻറ്റ് ഒരു കലയും ശാസ്ത്രവും ഒരു ഉദ്യോഗവുമാണ്, അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് കലയും ശാസ്ത്രവുമാണ്, നിങ്ങൾ ഇതിനെ അനുകൂലിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അനുകൂലിക്കണം. കാരണം നമ്മൾ താഴത്ത് പറയുന്നുണ്ട് മാനേജ്മെൻറ്റ് ഒരു കലയാണ്. മാനേജ് ചെയ്യുക എന്നുള്ളത് ഒരു നല്ല കല തന്നെയാണ്. ആളുകൾ എന്ത് ചെയ്യണം? നമ്മൾ നല്ല രീതിയിൽ അവരുടേതായ ടേസ്റ്റ് ആൻഡ് പ്രിഫറൻസിലൂടെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഓരോരുത്തരോടും നമ്മൾ പെരുമാറേണ്ട രീതികളുണ്ടല്ലോ. അപ്പോൾ ഓരോ ആളുകളോട്, ഓരോ വ്യക്തികളോട് നമ്മൾ ഓരോ രീതിയിലാണ് നമ്മൾ പെരുമാറുന്നത് അല്ലേ. അപ്പോൾ ആ പെരുമാറേണ്ട രീതിയിലൂടെ അവരുടേതായ ആഗ്രഹങ്ങളിലൂടെ നമ്മളിങ്ങനെ കൊണ്ടുപോകുമ്പോൾ സ്ഥാപനം എന്ത് ചെയ്യും? സ്ഥാപനത്തിൽ മാനേജ്മെൻറ്റ് നല്ല രീതിയിൽ എന്ത് ചെയ്യും? വർക്ക് ചെയ്യും. അപ്പോൾ അതൊരു കലയാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. നമുക്ക് നോക്കാം. ഏതായാലും മാനേജ്മെൻറ്റ് ഒരു കലയാണ്. വ്യക്തിപരമായ വൈദഗ്ധ്യം ഉപയോഗപ്പെടുത്തി നിശ്ചയിക്കപ്പെട്ട ഫലം ഉണ്ടാക്കിയെടുക്കലാണ് കല അല്ലേ. അതായത് നമ്മളെ വ്യക്തിപരമായിട്ടുള്ള ഒരു കഴിവ് അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള ഒരു അറിവ്, ഇതിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു? നിശ്ചയിക്കപ്പെട്ട ഫലം നേടിയെടുക്കലാണ് ചെയ്യുന്നത്. അപ്പോൾ ബിസിനസ് സ്ഥാപനത്തിൽ നമ്മളെന്ത് വ്യക്തിപരമായിട്ട് മാനേജ് ചെയ്യാൻ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും, നമ്മൾ അറിയുന്നുണ്ടാവും. ആ അറിവ് നമ്മൾ എന്ത് ചെയ്യുന്നു? ബിസിനസ് സ്ഥാപനത്തിൽ പ്രയോഗിച്ചുകൊണ്ട് നമ്മൾ ലക്ഷ്യം നേടിയെടുക്കുന്നു. അപ്പോൾ ഓരോ രീതിയിലൂടെയാണ് ഓരോ ആളുകളോട് നമ്മൾ പെരുമാറേണ്ടത്. അപ്പോൾ അതിനെന്തുണ്ട്? ഒരു കലയാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറയാൻ പറ്റും. നമുക്ക് കലയുടെ മറ്റ് സവിശേഷത നമ്മൾ ആദ്യം നോക്കുന്നത് കലയുടെ സവിശേഷതകളാണ്. അതായത് ആർട്ടിൻ്റെ സവിശേഷത നമ്മൾ നോക്കുന്നത്. ഒന്നാമത്തെ ഭാഗം പറയുന്നത് വെച്ചാൽ പ്രായോഗികമായ അറിവ്. പ്രായോഗികമാണ് കേട്ടോ. പ്രായോഗികമായ അറിവ് അല്ലെങ്കിൽ നോളജ്. കലയെക്കുറിച്ച് നമുക്ക് എന്ത് ചെയ്യണം? അറിയണം. അപ്പോൾ ഒരാൾ ഡാൻസ് പഠിക്കുകയാണ് അല്ലെങ്കിൽ ഒരാൾ പാട്ട് പഠിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അയാൾക്ക് എന്തുണ്ടാവും? അറിവുണ്ടാവും. അപ്പോൾ മാനേജ്മെൻ്റ് ആണെങ്കിൽ എന്തുണ്ടാവും? അതിനെക്കുറിച്ച് അയാൾക്ക് അറിയണം. നെക്സ്റ്റ് പറയുകയാണ് വ്യക്തിപരമായ വൈദഗ്ധ്യം, സ്കില്ല്. അതായത് ഒരാൾ ഡാൻസ് കളിക്കുകയാണ് അല്ലെങ്കിൽ ഒരാൾ പാട്ട് പാടാണ്. അപ്പോൾ അയാൾക്ക് എന്താണ്? പ്രത്യേകം അതിനുള്ള സ്കില്ല് വേണം അല്ലെങ്കിൽ വൈദഗ്ധ്യം വേണം. നെക്സ്റ്റ് പറയാം നിശ്ചയിക്കപ്പെട്ട ഫലം അല്ലെ, ഒരു റിസൾട്ട് ഉണ്ടാവും അല്ലേ. ചില ആൾക്കാർ പാട്ട് പാടിയാൽ നന്നാവും, ചില ആൾക്കാർ പാട്ട് പാടിയാൽ ശരിയാവില്ല, ചില ആൾക്കാർ ഡാൻസ് കളിച്ചാൽ നന്നാവും, ചിലർക്ക് ഡാൻസ് കളിച്ചാൽ ശരിയാവില്ല അല്ലേ. അപ്പോൾ എന്താണ്? ഒരു റിസൾട്ട് അതിനകത്ത് ഉണ്ടാവും അല്ലേ. അപ്പോൾ എന്തുണ്ട്? നിശ്ചയിക്കപ്പെട്ട ഫലം ഉണ്ട്. മാനേജ്മെൻ്റ് ആണെങ്കിലും അങ്ങനെ ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. നെക്സ്റ്റ് പറയുന്നത് ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ സർഗാത്മകത എന്ന് പറയും നമ്മൾ അല്ലേ. അതായത് നമ്മളതായ രീതിയിലുള്ള ഒരു ചിന്താഗതിയൊക്കെ വെച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? ആ ഒരു കലയും ചെയ്യുന്നത്. അപ്പം നമ്മളെന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തുന്നുണ്ട്. മാനേജ്മെൻറ്റ് ഇങ്ങനെ തന്നെയാണ്. എപ്പോഴും ഒരു പാരമ്പര്യമായ രീതികളല്ല പിന്തുടരുന്നത്. പുതിയ ടെക്നോളജികളിൽ പുതിയ ക്രിയേറ്റിവിറ്റികൾ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഉപയോഗപ്പെടുത്തുന്നു. ഇപ്പോൾ നമുക്കറിയില്ല, പഴയ കാലത്തുള്ള സോങ്സൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? റീമിക്സ് ചെയ്തിട്ട് ഇറക്കുന്നത്. അപ്പോൾ കൂടുതൽ ആളുകൾ എന്താണ് പഴയ പാട്ടുകളുണ്ട്, പക്ഷേ അത് നമുക്ക് ചില ആൾക്കാർ കേട്ടിട്ടുണ്ടാവില്ല. ഈ പുതിയ റീമിക്സ് ആയിരിക്കും കേട്ടിട്ടുണ്ടാവുക. പിന്നെ ചില ആൾക്കാർ എന്ത് ചെയ്യും? അതിൻ്റെ പഴയ പാട്ട് തേടി പോവാറുണ്ട് അല്ലേ. അപ്പോൾ അതെന്താണ്? ഒരു പുതിയ ക്രിയേറ്റിവിറ്റി ചെയ്യണം. അതേപോലെ തന്നെ മാനേജ്മെൻറ്റ് എന്തുണ്ട്? ഇതേപോലെ ക്രിയേറ്റിവിറ്റി, പഴയ മെത്തേഡുകൾ യൂസ് ചെയ്യാതെ പുതിയ മെത്തേഡുകൾ യൂസ് ചെയ്യുന്നതും ആണത് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ കല മാനേജ്മെൻറ്റൊക്കെ പറയുന്നത് കേട്ടോ. നമ്മൾ പറയുന്നത് വെച്ചാൽ മേൽ പറഞ്ഞ പ്രത്യേകതകൾ മാനേജ്മെൻറ്റിലും കാണാവുന്നതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ മേലെ പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളുണ്ടല്ലോ, അതാണ് മാനേജ്മെൻറ്റിൽ കാണാൻ പറ്റുന്നതാണെന്ന് ഭാഗം പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ ഭാഗം പറയുകയാണ് പ്ലാനിങ്, ഓർഗനൈസിങ്, സ്റ്റാഫിങ്, ഡയറക്റ്റിങ്, കൺട്രോളിങ് തുടങ്ങിയ മാനേജ്മെൻറ്റ് ധർമ്മങ്ങൾ നിർവഹിക്കുന്ന മാനേജർക്ക് ഇവ ചെയ്യുന്നതിനാവശ്യമായ പ്രായോഗിക അറിവ് കൂടിയേ തീരില്ല. അപ്പോൾ എന്താണ്? നമ്മൾ ഒന്നാമത്തെ ഭാഗം പറഞ്ഞ ഓർമ്മ ഉണ്ടോ? പ്രായോഗിക അറിവ്. അതിനെക്കുറിച്ച് എന്താണ്? അറിവ് ഉണ്ടാവണം. നമ്മൾ പറഞ്ഞല്ലോ, ഒന്നാമത്തെ പോയിൻ്റ് ഇവിടെ പറഞ്ഞില്ലേ അല്ലേ. അപ്പോൾ എന്താണ്? മാനേജർക്ക് എന്ത് വേണം? മാനേജിങ്ങിനുള്ള അറിവുണ്ടായിരിക്കണം. മിനിമം അയാൾ കൊമേഴ്സിൽ പഠിച്ചിട്ടുണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കൊമേഴ്സ് എടുത്തില്ല, നമുക്ക് എന്തുണ്ട്? മാനേജ് ചെയ്യാനുള്ള ചെറിയൊരു ഐഡിയെങ്കിലും നമുക്ക് ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് പറയുന്നത് മാനേജ്മെൻറ്റ് ധർമ്മങ്ങൾ നിർവഹിക്കുന്ന ഓരോ മാനേജറും വ്യക്തിപരമായ വൈദഗ്ധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവ നിറവേറ്റുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത്? ഓരോരുത്തരെയും അവരുടേതായ സ്കില്ലിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലേ, ഓരോരുത്തർക്കും ഓരോ ട്രിക്ക് ആവുമല്ലോ അല്ലെ, ഓരോരുത്തർക്കും ഓരോ ട്രിക്കുകളായിരിക്കും. ആ ട്രിക്കിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുന്നു? മാനേജ് ചെയ്യുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ ഭാഗത്ത് പറയുന്നത്. നെക്സ്റ്റ് പറയുന്നത് വെച്ചാൽ
മൂന്നാമത്തെ ഭാഗം പറയുകയാണ് യാദൃശ്ചികമായി ഉണ്ടാകുന്ന ഫലത്തിനു വേണ്ടിയല്ല, മറിച്ച് മുൻകൂട്ടി തീരുമാനിച്ച ഫലത്തിനു വേണ്ടിയാണ് സ്ഥാപനത്തിൻ്റെ നടത്തിപ്പിൽ മാനേജ്മെൻറ്റ് തത്വങ്ങൾ നടപ്പാക്കുന്നത്. അതായത് നമ്മളെന്താണ് ഒരു ഫലം അല്ലേ, അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഫലം കൂടി അവിടെ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, മൂന്നാമത്തെ പോയിൻ്റായിട്ട് നമ്മളിവിടെ പറഞ്ഞല്ലോ, എന്താ പറഞ്ഞത് അല്ലേ, നിശ്ചയിക്കപ്പെട്ട ഫലം എന്നുള്ള ഭാഗം പറഞ്ഞു അല്ലേ. ആ ഒരു ഭാഗം തന്നെ ഇവിടെ പറയുന്നത് എന്താണ്, നിശ്ചയിക്കപ്പെട്ട ഫലം, നമ്മൾ മുൻകൂട്ടി ഒരു ഫലം തീരുമാനിച്ചു. ഇപ്പോൾ ഞാൻ എക്സാമ്പിൾ പറയുകയാണ്, നമുക്ക് സ്ഥാപനത്തിൽ അടുത്ത വർഷത്തെ ടേൺ ഓവർ 2 കോടി രൂപ അല്ലെങ്കിൽ 20 കോടി രൂപ ടേൺ ഓവർ വേണം അല്ലേ. അപ്പോൾ നമ്മൾ മുൻകൂട്ടി കാര്യങ്ങൾ പ്ലാൻ ചെയ്തു. എന്നിട്ട് ആ നിശ്ചയിക്കപ്പെട്ട ഫലത്തിലേക്ക് നമ്മൾ വേണ്ട കാര്യങ്ങളില്ല, കൂടുതൽ പ്രൊഡക്ഷൻ നടത്തിക്കൊണ്ട്, കൂടുതൽ സാധനങ്ങൾ വിറ്റയച്ചുകൊണ്ട്, കൂടുതൽ പ്രോഫിറ്റ് നേടിക്കൊണ്ട് നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നു അല്ലേ. അപ്പോൾ ഓരോ അതിൻ്റേതായ ലക്ഷ്യമുണ്ട്. അപ്പോൾ ബിസിനസ്, ഇപ്പോൾ ഒരു കലയാണെങ്കിലും എന്തുണ്ട്, അതിൻ്റേതായ ലക്ഷ്യമുണ്ട് അല്ലേ. നല്ല രീതിയിൽ അത് അവതരിപ്പിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് അവിടെ പറയുന്നത് അല്ലേ. അപ്പോൾ ഓരോന്നിനും എന്തുണ്ട്, അതിൻ്റേതായ ലക്ഷ്യങ്ങളും ഉണ്ട്. ആ ലക്ഷ്യം നേടിയെടുക്കുക അല്ലെ, നിശ്ചയിക്കപ്പെട്ട ഫലം നേടിയെടുക്കുക എന്നുള്ളതാണ്. മാനേജ്മെൻറ്റിനും എന്തുണ്ട്, ഇതേപോലെ നിശ്ചയിക്കപ്പെട്ട ഫലമുണ്ട്. ആ ഫലം നമ്മളെ ലക്ഷ്യമാണ്, ആ ലക്ഷ്യത്തിലേക്ക് എന്ത് ചെയ്യുക, എത്തുക, എന്നിട്ട് ഫലം എന്ത് ചെയ്യുക, സാധൂകരിക്കുക. നമ്മൾ 20 പറഞ്ഞില്ല, 20,000 അല്ലെങ്കിൽ 20 ക്രോറാണ് നമ്മൾ ടേൺ ഓവർ വേണ്ടത് എന്നുള്ളത് നമ്മൾ ലക്ഷ്യം വെച്ചു. അത് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യില്ല, നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തിയിട്ടില്ല, നിശ്ചയിക്കപ്പെട്ട ഫലം ലഭിച്ചിട്ടില്ല നമുക്ക് പറയാം. എന്നാൽ 20,000 വന്നു, അതിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ 20ഉം അതിൽ കൂടുതലും ക്രോറ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പറയാം അവിടെ എന്തുണ്ട്, നമ്മൾ വിചാരിച്ച ടേൺ ഓവർ കിട്ടിയിട്ടുണ്ട്, നമ്മൾ ലക്ഷ്യം നേടിയിട്ടുണ്ട്, നമ്മൾ ഫലം നേടിയിട്ടുണ്ട്, നമുക്ക് എന്ത് ചെയ്യാൻ പറയാൻ പറ്റും അല്ലേ. നെക്സ്റ്റ് പറയാണ്, തൻ്റെ മുൻഗാമികൾ ചെയ്തതുപോലെ കാര്യങ്ങൾ ചെയ്യലല്ല മാനേജർ ചെയ്യുന്നത്. വ്യാപാര പരിസ്ഥിതിയിലെ അപ്രതീക്ഷിതമായ സംഭവങ്ങൾ പരിഗണിച്ച് നവീനവും പുതുമയുള്ളതുമായ നടപടികളും തീരുമാനങ്ങളും കൈക്കൊള്ളുന്നു. ഇക്കാരണത്താൽ മാനേജ്മെൻറ്റിനെ കല എന്ന് വിശേഷിപ്പിക്കാമെന്നുള്ള ഭാഗം പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞത് എന്താണ്, ക്രിയേറ്റിവിറ്റി പറഞ്ഞ ഓർമ്മ ഉണ്ട്, അവിടെ ക്രിയേറ്റിവിറ്റി, സർഗാത്മകത, ക്രിയേറ്റിവിറ്റി പറഞ്ഞില്ലേ അല്ലേ, അതാണ് പറഞ്ഞത്. അതായത് അല്ലേ നമ്മളെ പൂർവികന്മാരല്ലേ, അല്ലെങ്കിൽ നമ്മൾ മുമ്പ് പറഞ്ഞു തന്നിട്ടുള്ള അതേപോലെ എന്തെങ്കിലും നടപ്പിലാക്കുകയല്ല ചെയ്യുന്നത് അല്ലേ. ഓരോ മാറ്റങ്ങൾക്കനുസരിച്ച്, നമ്മളതായ ഐഡിയക്കനുസരിച്ച് എന്തെങ്കിലും മാറ്റങ്ങൾ, മാനേജ്മെൻറ്റിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ഞാൻ എക്സാമ്പിൾ പറയുകയാണ്, ഇപ്പോൾ കുറച്ച് പഴയ കാലങ്ങളിൽ ഇല്ലേ, ഇപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല, സ്ഥാപനങ്ങളിലേക്ക് ആളുകളെ കൊണ്ടുപോകാൻ ബസ്സോ അല്ലെങ്കിൽ വണ്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വലിയ വലിയ സ്ഥാപനങ്ങളിലേക്ക് അവരുടേതായ വാഹനങ്ങളൊക്കെ കൊണ്ടുവന്നത്. അതൊരു മാനേജ്മെൻറ്റിൻ്റെ മറ്റൊരു ഐഡിയയാണ്. നമ്മൾ സ്ഥാപനത്തിലേക്ക് തൊഴിലാളികളുടെ ടൈമും അതുപോലെ ഒരേ ടൈമിന് എത്താൻ വേണ്ടിയിട്ട്, ഒരേ ടൈമിന് പോകാൻ വേണ്ടിയിട്ടും ആ ടൈമിങ് നമുക്കവിടെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, ഈ വണ്ടി വാഹന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. അങ്ങനെ പല കാര്യങ്ങൾ, പുതിയ ഇപ്പോൾ ട്രാവലിംഗ് അലവൻസുകൾ ചെയ്തു കൊടുക്കുക, അങ്ങനെ പല കാര്യങ്ങളും എന്തുണ്ട്, പുതിയ മാനേജ്മെൻറ്റ് കാര്യത്തിൽ വന്നിട്ടുണ്ട്. ചില പുതിയ മോഡൽ സ്ട്രൈക്കുകളൊക്കെ വന്നേക്കാം. അപ്പോൾ അതിനനുസരിച്ച് ഓരോ മാനേജ്മെൻറ്റ് മാനേജ് ചെയ്യേണ്ടി വരും. പുതിയ മോഡൽ സ്ട്രൈക്കുകളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഒരാൾ ഇപ്പോൾ ഒറ്റയാൾ സമരം അപ്പോൾ എന്തുണ്ട്, അതിനനുസരിച്ചുള്ള മാനേജ്മെൻറ്റും കാര്യങ്ങളും ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തുണ്ട്, ഓരോ പരിസ്ഥിതിക്കനുസരിച്ച് അതിലുണ്ടാകുന്ന അപ്രതീക്ഷിതമായ സംഭവങ്ങൾക്കനുസരിച്ച് എന്തുണ്ടാകുന്നു, അതിൻ്റേതായ രീതിയിൽ എന്ത് ചെയ്യുന്നു അവനവൻ്റേതായ ക്രിയേറ്റിവിറ്റിയുടെ അടിസ്ഥാനത്തിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് അതിൻ്റെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുകയാണ്, അല്ലെങ്കിൽ നല്ല രീതിയിൽ മാനേജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആലോചിച്ചില്ല, മറ്റു രീതിയിൽ പറഞ്ഞു നോക്കുമ്പോൾ ആ ലക്ഷ്യങ്ങൾ, അതായത് കലയുടെ ആ പ്രത്യേകതകളും നമ്മൾ അതുമായി ബന്ധപ്പെടുത്തി ഇത് പറഞ്ഞപ്പോൾ നമുക്ക് എന്ത് തോന്നുന്നുണ്ട്, രണ്ടും ഒരേപോലെയാണെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാനേജ്മെൻറ്റ് എന്താണ്, ഒരു കലയാണെന്ന് ഭാഗം പറയുന്നുണ്ട്. അപ്പോൾ മാനേജ്മെൻറ്റ് എന്താണ്, ഒരു കലയാണെന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഉറപ്പിച്ച് അങ്ങോട്ട് മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ചോദിക്കുക, മാനേജ്മെൻറ്റ് ഒരു കലയാണോ? അപ്പോൾ ആണെന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, എഴുതി വെക്കുക. എന്നിട്ട് ഈ കാര്യങ്ങളല്ലേ, വലിയ മാർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെ എഴുതി വെക്കണം. കുറഞ്ഞ മാർക്കാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് അതിൻ്റേതായ രീതിയിൽ എന്ത് ചെയ്യുക, നിങ്ങൾ എഴുതി വെക്കുക. മാനേജ്മെൻറ്റ് ചില സമയം ചോദിക്കുക, മാനേജ്മെൻറ്റ് ഒരു കലയും ശാസ്ത്രവുമാണ്, വിശദീകരിക്കുക. അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് കലയും ശാസ്ത്രവുമാണോ, എന്തുകൊണ്ട് ചോദിച്ചാൽ മാനേജ്മെൻറ്റ് കലയും ശാസ്ത്രവുമാണ്. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ആദ്യം ഇപ്പം നമ്മൾ കലയുടെ ഭാഗം പറഞ്ഞു, ഇനി നമ്മൾ ശാസ്ത്രത്തിൻ്റെ ഭാഗം പറയുകയാണ്. എന്നിട്ട് അതും കൂടി എന്ത് ചെയ്യുക, എഴുതി വെക്കുക. ചില സമയത്ത് പ്രൊഫഷനും കൂടെ ചോദിക്കാറുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, പ്രൊഫഷൻ്റെ ഭാഗം എഴുതി വെക്കുക. നമ്മൾ നോക്കുന്നുണ്ട്. ഏതായാലും നോക്കാം, നമ്മൾ മാനേജ്മെൻറ്റ് എന്ന ശാസ്ത്രം, മാനേജ്മെൻറ്റ് ആസ് എ സയൻസ് മാനേജ്മെൻറ്റ് ഒരു ശാസ്ത്രമാണ് എന്ന് പറയുന്നുണ്ടല്ലേ. നോക്കാം, നമുക്ക് എന്താ ശാസ്ത്രം എന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കാം. നീണ്ട കാലത്തെ പരീക്ഷണ നിരീക്ഷണങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ വിജ്ഞാനശാഖയാണ് ശാസ്ത്രം ഒരുപാട് കാലങ്ങൾ പരീക്ഷിച്ച് നിരീക്ഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് ശാസ്ത്രം ഉണ്ടാകും. അപ്പോൾ നമ്മൾ എക്സാമ്പിൾ പറയുകയാണ്, ഇപ്പോൾ ഒരു ഗുളിക ഉണ്ടാക്കുകയാണ് നമ്മൾ ഇപ്പോൾ ഒരു കൊറോണ ഉണ്ടായ സമയത്ത് അതിന് വേണ്ടിയിട്ട് വാക്സിൻ കണ്ടുപിടിക്കാൻ വേണ്ടി ഒരുപാട് നിരീക്ഷണങ്ങളും നടത്തി
അല്ലെ അതിന് അടിസ്ഥാനത്തിൽ ഒരു വാക്സിൻ കണ്ടെത്തിയിട്ടുണ്ട്. ഏതായാലും അങ്ങനെ എന്താണ് ഒരുപാട് പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായി വരുന്ന ഒരു വിജ്ഞാന ശാഖയാണ് എന്താ ശാസ്ത്രം എന്ന് പറയുന്നുണ്ട്. ഇതിപ്പോൾ എന്താണ് ബയോളജി ആയാലും ഫിസിക്സ് ആയാലും കെമിസ്ട്രി ആയാലും മാത്സ് ആയാലും ഇതൊക്കെ എന്താണ് ശാസ്ത്രങ്ങളാണ് അല്ലേ. ഈ ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്തുണ്ടായി വരുന്നത്, ഈ ശാസ്ത്രങ്ങൾ ഉണ്ടായി വരുന്നത്. അപ്പോൾ മാനേജ്മെൻറ്റിന് എന്തുണ്ട് ഇതേപോലെ കുറച്ച് കഴിവുകളുണ്ട്, എന്തുണ്ട് വിജ്ഞാന ശാഖയാണെന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. നമുക്കറിയാം MBA എന്നുള്ള ഭാഗം നിങ്ങളിവിടെ ഉണ്ടാവുമല്ലോ, മാസ്റ്റർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ അല്ലെ, മാസ്റ്റർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതെന്താണ് MBA ആണ്, മാനേജ് ചെയ്യുന്ന ഭാഗമാണ്, മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കുന്ന ഒരു ശാഖയാണ് MBA എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതേപോലത്തെ ശാഖകൾ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരുപാട് ശാഖകൾ ഉണ്ട് എന്നുള്ളത് എന്ത് ചെയ്യുന്നു മനസ്സിലാക്കി. നമ്മൾ പറഞ്ഞ ശാസ്ത്രത്തിൻ്റെ മറ്റു സവിശേഷതകൾ അല്ലേ, നമ്മൾ നേരത്തെ കലയുടെ സവിശേഷതകൾ പറഞ്ഞല്ലോ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു മാനേജ്മെൻറ്റിലേക്ക് എന്ത് ചെയ്തു ടേൺ ചെയ്തു. അപ്പോൾ നമുക്ക് അത് കലയാണെന്ന് മനസ്സിലായി. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ശാസ്ത്രത്തിൻ്റെ കുറച്ച് സവിശേഷതകൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ശാസ്ത്രവും ആക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം നമുക്ക് പറയാൻ പറ്റും. നോക്കാം, നമുക്ക് ചിട്ടപ്പെടുത്തിയ വിജ്ഞാന ശാഖ. ശാസ്ത്രത്തിന് എന്തുണ്ടാവും, ഒരു ചിട്ടപ്പെടുത്തിയ വിജ്ഞാന ശാഖയുണ്ടാവും. നമ്മൾ നേരത്തെ പറഞ്ഞു ഈശ്വരന് പരീക്ഷണത്തിലൂടെ ഉരുത്തിരിഞ്ഞ തത്വങ്ങൾ അല്ലേ. അതായത് ശാസ്ത്രത്തിന് എന്താണ് അല്ലെ, ഇപ്പോൾ ഒരു ഗുളിക ഉണ്ടാക്കും, പാരസെറ്റമോൾ ഗുളിക ടാബ്ലറ്റ് ഉണ്ടാക്കുക എന്നുണ്ടെങ്കിൽ അതിനൊരുന്നുണ്ട് ഒരു തത്വമുണ്ട് അല്ലേ, ഇന്ന സാധനങ്ങളൊക്കെ അതിന് യൂസ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു തത്വമുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് ശാസ്ത്രത്തിൻ്റെ ഭാഗമാണ്. ഈശ്വരന് സാർവത്രികമായി പ്രയോഗിക്കാവുന്നതല്ല ശാസ്ത്രം എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം എല്ലായിടത്തും ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ് പറഞ്ഞത്. പാരസെറ്റമോൾ നമ്മൾ എവിടെ ആയാലും പുറത്തായാലും നമുക്ക് എന്ത് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞാൽ മനസ്സിലാക്കി വെക്കുക, ഇതൊക്കെ എന്താണ് ശാസ്ത്രത്തിൻ്റെ സവിശേഷതകൾ. ഇനി നമ്മൾ എന്ത് ചെയ്യണം, അത് ഈ സവിശേഷതകൾ എന്തിലേക്ക് എടുത്തിട്ടാണ് മാനേജ്മെൻറ്റിലേക്ക് ചർച്ച ചെയ്യുകയാണ് അല്ലേ. നമ്മൾ നോക്കാം, മേൽ പറഞ്ഞ പ്രത്യേകതകൾ മാനേജ്മെൻറ്റിലും കാണാവുന്നതാണ്. അപ്പോൾ ആ പ്രത്യേകതകൾ നമുക്ക് എന്ത് ചെയ്യാം മാനേജ്മെൻറ്റിനകത്ത് കാണാൻ പറ്റും. നോക്കാം, നമുക്ക് മാനേജ്മെൻറ്റിന് ചിട്ടപ്പെടുത്തിയ ഒരു വിജ്ഞാന ശാഖയുണ്ട്. അതായത് നമുക്കറിയില്ലേ എന്തുണ്ട് MBA എന്നൊക്കെ പറയുന്ന വലിയ വലിയ മാനേജിങ് സ്ഥാപനങ്ങളിൽ മാനേജുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കുന്ന ഒരുപാട് വലിയ വിജ്ഞാന ശാഖകളുണ്ട് മാനേജ്മെൻറ്റിനുണ്ട് എന്ത് ചെയ്യാമെന്ന് മനസ്സിലാക്കി വെക്കാം. എന്നാൽ അവിടെ ചെറിയൊരു പ്രശ്നം വരുന്നുണ്ട്. എന്നാൽ ഭൗതിക ശാസ്ത്രവുമായി തട്ടിച്ച് നോക്കുമ്പോൾ മാനേജ്മെൻറ്റ് പൂർണ്ണമായും കൃത്യമായുള്ള ശാസ്ത്രമല്ല അല്ലേ. അതായത് ഒരു നല്ല ഒരു ഓക്കെ പറയാൻ പറ്റുന്നൊരു ശാസ്ത്രം ഇല്ല എന്നുണ്ടെങ്കിലും അതിനെന്തുണ്ട് ഇങ്ങനെ വിജ്ഞാന ശാഖകളും കാര്യങ്ങളും. ഇപ്പോൾ നമ്മൾ MBA പറഞ്ഞല്ലോ, അതുപോലെയുള്ള വിജ്ഞാന ശാഖകൾ ഇപ്പോൾ നമ്മൾ പഠിക്കുന്നത് കുറച്ച് നമ്മൾ വലിയ ഡിഗ്രിക്കൊക്കെ പോകുന്ന സമയത്ത് അവിടെ പഠിക്കുന്നത് അവിടെയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ചെറിയ വിജ്ഞാന ശാഖകളും വിജ്ഞാനിക്കാൻ അല്ലെങ്കിൽ വിദ്യ നേടാനുള്ള മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട് വിദ്യ നേടാനുള്ള കുറേ ശാഖകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ശാസ്ത്രീയപരമായിട്ടുള്ള സത്യമായൊരു ശാസ്ത്രമല്ല എന്നുള്ളത് നമുക്ക് ഇവിടെ മനസ്സിലാക്കി വെക്കാം. എന്നുവെച്ച് പറയുകയാണ്, ദീർഘകാലത്തെ നിരീക്ഷണ പരീക്ഷണങ്ങളിലൂടെ ഉരുത്തിരിഞ്ഞവയാണ് മാനേജ്മെൻറ്റ് തത്വങ്ങൾ. നമുക്കറിയാം മാനേജ്മെൻറ്റിന് പ്രിൻസിപ്പിൾസ് ഉണ്ട്, നമ്മൾ കുറച്ച് ഞാൻ പഠിക്കുന്നുണ്ട്. തത്വങ്ങൾ പ്രിൻസിപ്പിൾസ് എന്നൊക്കെ പറയും, 14 തത്വങ്ങൾ ഒക്കെ പറയുന്നുണ്ട്. ഹെൻറി ഫയോളിൻ്റെയും FW ടൈലറിൻ്റെയും തത്വങ്ങളൊക്കെ പ്രധാനമായിട്ടും നമുക്ക് അടുത്ത ചാപ്റ്ററുകൾ പഠിക്കാനുള്ളത്. അപ്പോൾ അവരൊരുപാട് തത്വങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ തത്വങ്ങളൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരുപാട് കാലങ്ങളായിട്ട് നിരീക്ഷിച്ചാണ് എന്ത് ചെയ്യുക ഓരോ തത്വങ്ങൾ അവർ കൊണ്ടുവന്നത്. ഇപ്പോൾ ഞാൻ ഓരോ തത്വങ്ങൾ ഒരു തത്വം അഡോപ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ തത്വം വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അല്ലെ ആദ്യം നമ്മൾ പരീക്ഷിക്കുന്ന സമയത്ത് ചിലപ്പോൾ ശരിയായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ആ തത്വത്തിൽ അല്ലെങ്കിൽ അവിടെ എന്ത് ചെയ്യും ആ പ്രിൻസിപ്പിൾസിൽ ചെറിയ മാറ്റം വരുത്തും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്ത് അവിടെ അഡോപ്റ്റ് ചെയ്യാൻ പറയും. അവിടെ ഇഷ്യൂ വരുമ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ എക്സാമ്പിൾ പറയുമ്പോൾ ഒരു സമയ പഠനം എന്ന് പറയുന്ന ഒരു തത്വമുണ്ട്, സമയ പഠനം. അതായത് ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ തൊഴിലാളികൾക്ക് എത്ര സമയമാണ് റെസ്റ്റ് കൊടുക്കേണ്ടത്, ഏത് സമയത്താണ് അവരുടെ ലഞ്ച് ബ്രേക്ക്, ഏത് സമയത്ത് അവരുടെ സ്റ്റാർട്ടിങ്, ഏത് സമയത്ത് അവരുടെ എൻഡിങ്, ഇതൊക്കെ തീരുമാനിക്കുന്നതാണ് സമയ പഠനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ എക്സാമ്പിൾ പറയുകയാണ്, പഴയ കാലങ്ങളിൽ ഒരു ഖനികളിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ പഴയ കാലങ്ങളിൽ ഒരു അടിമകളെ പോലെ ജോലി ചെയ്യുന്ന ആളുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ഒരു കുറഞ്ഞ ടൈമൊക്കെ ഉറങ്ങാൻ കൊടുക്കുള്ളൂ, 3-4 മണിക്കൂറൊക്കെ. ചില സമയത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ മറ്റു രീതി പറയുകയാണെന്നുണ്ടെങ്കിൽ 24 hours വർക്ക് എന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറയാൻ പറ്റും. ഭക്ഷണവും ഇല്ല, റെസ്റ്റും ഇല്ല, അങ്ങനെ ഇല്ലാതെ അങ്ങനെ ജോലി ചെയ്യുക. അത് സ്വാഭാവികമായിട്ടും അവരുടെ അവരെ ക്ഷയിക്കും, ബിസിനസ്സും ക്ഷയിക്കും, അവരും ക്ഷയിക്കും അല്ലേ. അപ്പോൾ എന്ത് ചെയ്തു, കുറേ കാലങ്ങൾക്ക് ശേഷം അതിനെക്കുറിച്ച് പഠിച്ച് ഇപ്പോൾ അവർക്ക് ഇപ്പോൾ തൊഴിലാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലാളികൾ എന്താണ്, അവർക്ക് ടൈമുണ്ട്, അവർക്ക് റെസ്റ്റിന് ടൈമുണ്ട്, അവർക്ക് നല്ല സാലറി ഉണ്ട്, അവർ കാര്യങ്ങൾ കൊടുക്കും. അപ്പോൾ അതിനേക്കാളും പഴയ കാലത്തിനേക്കാളും മെച്ചപ്പെട്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിനനുസരിച്ച് ഇവരും മെച്ചപ്പെട്ടിട്ടുണ്ട്, തൊഴിലാളികളും മെച്ചപ്പെടുന്നു, സ്ഥാപനവും മെച്ചപ്പെടുന്നു. ആ ഒരു സിസ്റ്റമാണ് അവിടെ പറഞ്ഞു വരുന്നത്. അപ്പോൾ അവിടെ എന്താണ്, അതൊരു സമയ പഠനത്തിൻ്റെ ഭാഗമായിട്ട് കിട്ടിയൊരു ഭാഗമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള തത്വങ്ങൾ ഉണ്ടായി വന്നത് എങ്ങനെയാണ്, ഒരുപാട് പരീക്ഷണ നിരീക്ഷണത്തിലൂടെ ഉണ്ടായി വന്നതാണെന്ന് മനസ്സിലാക്കി വെക്കും.
എന്നാൽ മനുഷ്യൻ്റെ പെരുമാറ്റത്തെയും അധ്വാനത്തെയും കുറിച്ചുള്ള ശാസ്ത്രമായതിനാൽ കൃത്യമായ ഒരേ ഫലം ലഭിക്കണമെന്നില്ല എന്നുള്ള ഭാഗം പറയുന്നത്. അപ്പോൾ ഞാനില്ല, അപ്പോൾ പനിക്ക് സാധാരണ ശാസ്ത്രമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫീവർ ഉണ്ടായിട്ട് പനി ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും പാരസെറ്റമോൾ, അതായത് പാരസെറ്റമോൾ എടുത്തിട്ട് നമ്മൾ ഡോക്ടർ എഴുതി തരും, നമ്മൾ എന്തെങ്കിലും എടുത്ത് പ്രിഫർ ചെയ്യുമ്പോൾ നമ്മളെടുത്ത് കുടിക്കുന്നു അല്ലേ. മറ്റൊരാളതേപോലെ ചെറിയ പനി ഉണ്ടായിപ്പോയി കഴിഞ്ഞാൽ അയാൾക്കും ഡോക്ടർ എന്തെങ്കിലും പാരസെറ്റമോൾ പ്രിഫർ ചെയ്ത് കൊടുക്കുന്നു, അയാൾ കുടിക്കില്ല. ഇപ്പോൾ രണ്ടാൾക്കും ഒരേപോലെ ഒരു അസുഖം വന്നു മാറിപ്പോകുന്നുണ്ട്. പക്ഷേ മാനേജ്മെൻറ്റിന് വേറെ പ്രശ്നമുണ്ട്. രണ്ടാൾക്കും ഒരേപോലെയാണെന്നുണ്ടെങ്കിൽ രണ്ടാളും എന്ത് ചെയ്യുന്നുണ്ട്, ഒരേപോലെ ആവില്ല എന്താവുന്നത്, അതിൻ്റെ റിട്ടേണിങ് ഉണ്ടാവുക എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഒരാൾക്ക് ഞാൻ എക്സാമ്പിൾ പറയുകയാണ്, ഒരാൾക്ക് 10 മിനിറ്റ് റെസ്റ്റ് ടൈം കൊടുത്തു. നമ്മൾ നേരത്തെ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്, ഒരാൾക്ക് 10 മിനിറ്റ് റെസ്റ്റ് ടൈമാണ്, മറ്റൊരാൾക്ക് 10 മിനിറ്റ് റെസ്റ്റ് ടൈം, രണ്ടാൾക്കും ഒരേപോലെ റെസ്റ്റ് ടൈം കൊടുത്തു. പക്ഷേ ഒരാൾക്ക് 10 മിനിറ്റ് കൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലും തേഞ്ഞോളണമെന്നില്ല. ചില ആളുകൾ 10 മിനിറ്റ് വേണ്ട, ചില ആളുകൾ 10 മിനിറ്റിൽ കൂടുതൽ വേണ്ടി വരും അല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഓരോ വ്യക്തികളുടെ അടിസ്ഥാനത്തിൽ എന്തുണ്ടാവും, ഈ തത്വങ്ങളിൽ അല്ലെങ്കിൽ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാവും ചെറിയ ചെറിയ മാറ്റങ്ങൾ അല്ലേ. ഒരേപോലെയുള്ള ഫലം ലഭിച്ചോളണം എന്നില്ലാണെന്ന് പറയുന്നത്. പക്ഷേ ശരിക്കും മറ്റേ ശാസ്ത്രമാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ല, പനിക്കുള്ള ടാബ്ലറ്റ് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടാൾക്കും പനി കുറയാൻ സാധ്യത കൂടുതലാണ് അല്ലേ, ഫലം ഉണ്ടാകും. പക്ഷേ ഇവിടെ ഫലം കുറവാകാനും സാധ്യതയുണ്ടെന്ന് എന്തെന്ന് മനസ്സിലാക്കി. പക്ഷേ പറഞ്ഞാൽ മാനേജ്മെൻറ്റ് ആശയങ്ങൾ സാർവത്രികമായി എല്ലായിടത്തും പ്രയോഗിക്കാവുന്നവയാണ്. ഇക്കാരണത്താൽ മാനേജ്മെൻറ്റിനെ ശാസ്ത്രമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഭാഗം പറയുന്നുണ്ട്. അതെന്താണ് അല്ലേ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, സയൻസ് എന്നുള്ളത് ലോകത്ത് എല്ലായിടത്തും ഉപയോഗപ്പെടുത്തുന്നുണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ അല്ലേ. അതായത് സാർവത്രികമായി പ്രയോഗിക്കാവുന്ന മൂന്നാമത്തെ പോയിന്റ് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മാനേജ്മെൻറ്റിൻ്റെ തത്വങ്ങൾ നമുക്ക് ലോകത്തിൻ്റെ എവിടെയും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് മാനേജ്മെൻറ്റ് എന്താണ്, ഒരു ശാസ്ത്രവും കൂടിയാണെന്ന് ഒന്ന് മനസ്സിലാക്കി വെക്കാം കേട്ടോ. കൂടുതലായിട്ട് എന്ത് ചെയ്യുക, വോയിസുകൾ അല്ലെങ്കിൽ വീഡിയോകൾ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ നിങ്ങൾ കേൾക്കുക, കാണുക, ചെയ്യുക. നോട്ട് ഇതിൽ നിന്ന് തന്നെ എന്ത് ചെയ്യുക, ഈ നോട്ട് തന്നെ മതി, നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിനെ പ്രിഫർ ചെയ്ത് വെക്കുക. നല്ല കാര്യമാണ്, ഇത് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് നോട്ട് മതി, ധാരാളമാണ്. ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ. അതൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ നല്ല രീതിയിൽ എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് മാനേജ്മെൻറ്റ് ആസ് എ പ്രൊഫഷൻ എന്നുള്ള രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് നോക്കുന്നത്. മാനേജ്മെൻറ്റ് എന്ന ഉദ്യോഗം, മാനേജ്മെൻറ്റ് ആസ് എ പ്രൊഫഷൻ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു മാനേജ്മെൻറ്റ് ആസ് ആൻ ആർട്ട്, മാനേജ്മെൻറ്റ് ആസ് എ സയൻസ് അല്ലേ. മാനേജ്മെൻറ്റ് കലയും ശാസ്ത്രവുമാണ് നമ്മൾ പറഞ്ഞില്ലേ. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്നും നമ്മളെന്ത് ഇതോടെ ചർച്ച ചെയ്തു. ഇനി നമ്മൾ പറയുന്നത് എന്താണ്, മാനേജ്മെൻറ്റ് ആസ് എ പ്രൊഫഷൻ. മാനേജ്മെൻറ്റ് ശാസ്ത്രം അല്ലേ, ഒരു ഉദ്യോഗമാണോ എന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. മാനേജ്മെൻറ്റ് ആസ് എ പ്രൊഫഷൻ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടോ, അതിനെ അനുകൂലിക്കുന്നുണ്ടോ. അപ്പോൾ മാനേജ്മെൻറ്റ് എന്താണ്, ഒരു പ്രൊഫഷനുമാണ്, ഒരു ഉദ്യോഗവുമാണ് അല്ലെ, ജോലി ആണല്ലേ. അപ്പോൾ MBA പഠിച്ച ആളുകൾക്ക് എന്താണ് ജോലി ഇല്ലേ. മാനേജ്മെൻറ്റിനെ കുറിച്ച് പഠിച്ച നമ്മളായ കോമേഴ്സിൽ പഠിച്ച ആളുകൾക്ക് ഇഷ്ടം പോലെ ഭാഗത്തുന്നുണ്ട്. ബിസിനസ് സ്ഥാപനങ്ങളിൽ ഇഷ്ടം പോലെ ഭാഗത്തുന്നുണ്ട് വാക്കൻസികളുണ്ട്, അല്ലെങ്കിൽ ഒഴിവുകളുണ്ട്. അവിടെയൊക്കെ നമ്മൾ ജോലി ചെയ്യാറുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ ബിസിനസ് സ്ഥാപനങ്ങൾ കൂടുതലായിട്ടും പെട്ടെന്ന് എടുക്കുന്നത് അല്ലെങ്കിൽ പെട്ടെന്ന് ജോലികൾ എടുക്കുന്നത് ഈ കൊമേഴ്സ് പരമായിട്ട് പഠിച്ച ബിസിനസ് സ്ഥാപനങ്ങളിൽ കേട്ടോ. കൊമേഴ്സുമായിട്ട് പഠിച്ച ആളുകൾക്കാണ് കൂടുതലായിട്ട് എന്ത് ചെയ്യുന്നത്, ആളുകൾ എന്തിന് എടുക്കുന്നത്. കാരണം ബിസിനസ്സിൻ്റെ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അവർക്കാണ് കൂടുതലായിട്ട് എന്ത് ചെയ്യുക, അറിവുണ്ടാവുക. അതുകൊണ്ട് അവരെന്ത് ചെയ്യും, ആദ്യം ചൂസ് ചെയ്യും. അത് മനസ്സിലാക്കി കേൾക്കുക. മാനേജ്മെൻറ്റ് എന്താണ്, ഒരു ഉദ്യോഗമാണ്, ഒരു പ്രൊഫഷനാണ്, നമ്മൾ ചെയ്യേണ്ട ഒരു പ്രൊഫഷനും കൂടിയാണ്. MBA ഒക്കെ പഠിക്കുന്ന ആളുകൾക്ക് എന്താണ്, ഒരു പ്രൊഫഷനാണ് എന്ത് ചെയ്യുക, മനസ്സിലാക്കിയില്ല. നോക്കാം. ഉന്നത വിദ്യാഭ്യാസവും പ്രത്യേക പരിശീലനവും ആവശ്യമുള്ള തൊഴിൽ എന്ന നിലയിൽ മാനേജ്മെൻറ്റിനെ ഒരു പ്രൊഫഷനായി വിശേഷിപ്പിക്കാം അല്ലേ. നല്ല വിദ്യാഭ്യാസം, ഇപ്പോൾ MBA ഒക്കെ പഠിക്കുന്നത് അല്ലേ, ഡിഗ്രിക്ക് പഠിക്കുന്നത്, മിനിമം കൊമേഴ്സെങ്കിലും അല്ലേ, +1 +2 കൊമേഴ്സെങ്കിലും പഠിക്കുന്നത് ഉയർന്ന വിദ്യാഭ്യാസമാണ്. അത് ആവശ്യമുള്ളത് കൊണ്ട് തന്നെ, അത് ആവശ്യമുള്ള തൊഴിൽ എന്നതുകൊണ്ട് തന്നെ മാനേജ്മെൻറ്റ് എന്താണ്, ഒരു പ്രൊഫഷനാണ് എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കാം. പ്രൊഫഷൻ്റെ മറ്റ് സവിശേഷതകൾ നമ്മൾ പറയുന്നുണ്ട്. പ്രൊഫഷൻ്റെ ആയിട്ട് അവിടെ പറയുന്നത് അല്ലേ, സവിശേഷമായ വിജ്ഞാനം അല്ലേ, എന്ത് വേണം, സവിശേഷമായ പരിജ്ഞാനം വേണം, അതിനെക്കുറിച്ച് നല്ല അറിവ് വേണം, പഠിക്കണം. എന്ന് വെച്ചാൽ പരിശീലനം നേടാൻ ഔപചാരികമായ രീതികൾ അല്ലേ, പരിശീലനം അല്ലെ, ട്രെയിനിങ് നേടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഔപചാരികമായ രീതി. ഇപ്പോൾ MBA പഠിച്ച ആൾ ഒരു സ്ഥാപനത്തിൽ കയറുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ട്രെയിനിങ് എന്ന രീതിയിലാണ് കയറുന്നത് അല്ലേ. ആ ട്രെയിനിങ് എന്ന രീതിയിൽ കയറിയിട്ട് എന്ത് ചെയ്യും, ആ ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം അയാൾക്ക് എന്തെങ്കിലും ട്രെയിനിങ് സർട്ടിഫിക്കറ്റ് കിട്ടും. അയാൾ പിന്നെ എന്ത് ചെയ്യും, പൂർണ്ണ MBA-കാരനായി ആ കയറിയ സ്ഥാപനങ്ങൾ എന്ത് ചെയ്യാം, ജോലി ചെയ്യാവുന്നതാണ്. MBA-കാരനായിട്ട് എന്ത് ചെയ്യാം, ജോലി ചെയ്യാവുന്നതാണ്. അപ്പം തന്നെ പരിശീലനം നേടാൻ ഔപചാരികമായ രീതികളുണ്ട്, എന്ത് ചെയ്യുമെന്ന് മനസ്സിലാക്കി വെക്കാം. നെക്സ്റ്റ് പറയുകയാണ് പെരുമാറ്റ രീതികൾ നിർദ്ദേശിക്കാൻ ഔപചാരികമായ സംഘടന അല്ലേ. അതായത് പെരുമാറ്റ രീതികൾ നിർദ്ദേശിക്കാൻ ഇന്ന രീതിയിലാണ് നിങ്ങൾ വർക്ക് ചെയ്യേണ്ടത്. എത്തിക്സിനെതിരായില്ല, ബിസിനസ്സിൻ്റെ അല്ലെങ്കിൽ കസ്റ്റമേഴ്സിൻ്റെ എത്തിക്സിനെതിരായിട്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, വർക്ക് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഞാൻ എക്സാമ്പിൾ പറയാം. ഇവിടെ പ്രൊഫഷൻ എന്ന രീതിയിൽ ഒരു ഡോക്ടേഴ്സ് എന്താണ് പ്രൊഫഷനാണ് അല്ലേ. ഡോക്ടേഴ്സിൻ്റെ രീതി നമുക്ക് എവിടെ അവലംബിച്ചുകൂടെ. ഇവിടെ നോക്കുക, ഡോക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രൊഫഷനാണല്ലോ. മാനേജ്മെൻറ്റ് അവിടെ നിൽക്കട്ടെ. ഈ നമ്മൾ പറഞ്ഞിട്ടുള്ള ഈ 3 തത്വങ്ങളുണ്ടല്ലോ, പ്രത്യേകതകളുണ്ടല്ലോ, ഡോക്ടേഴ്സിൻ്റെ ഭാഗത്ത് നമുക്ക് എന്ത് അഡോപ്റ്റഡ് അല്ലേ.
ഒന്നാലോചിച്ച് നോക്കില്ലേ, എന്താണ് സവിശേഷമായ പരിജ്ഞാനം വേണ്ടേ? ഡോക്ടേഴ്സിന് ഡോക്ടറാകാൻ പഠിക്കണം, മിനിമം MBBS അല്ലെ, MBBS പഠിക്കണം അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, അവിടെ പരിജ്ഞാനമുണ്ട്. പക്ഷേ പരിശീലനം നേടുന്ന ഔപചാരികമായ രീതികൾ ഉണ്ടാവില്ലേ? നമ്മളുണ്ടാവില്ലേ മെഡിക്കൽ കോളേജുകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഒരുപാട് കുട്ടികൾ അല്ലെങ്കിൽ അവിടെ പഠിക്കുന്ന ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട് അല്ലേ, ഇതൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ ഡോക്ടറെ കൂടെ ഓടി നടന്ന് ഡോക്ടർക്ക് സഹായങ്ങൾ, ഡോക്ടർ പഠിപ്പിക്കുന്ന സമയത്ത്, പറഞ്ഞു കൊടുക്കുന്ന സമയത്ത്, പരിശോധിക്കുന്ന സമയത്ത് അവിടെ ഇരുന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ എഴുതി വെക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതെന്താണ്, പരിശീലനം നേടാണ്. ആ പരിശീലനം നേടണം. എന്നിട്ട് എന്ത് ചെയ്യുക, ഡോക്ടർ ചില സമയത്ത് കുറച്ചും കൊണ്ട് മാറി നിന്നിട്ട് ഓരോ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കാറുണ്ട്. അങ്ങനെ ചെയ്യിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യിക്കാറുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ പരിശീലനം നേടാനുള്ള ഔപചാരികമായ രീതിയാണ്. അത് അങ്ങനെയാണ് ചെയ്യിക്കേണ്ടത്. അല്ലാതെ അല്ല ഒരാൾ കാണാപാഠം പഠിച്ച് പോയി ചെയ്യാൻ പാടില്ല. അത് അങ്ങനെ തന്നെ ചെയ്യണം. മാനേജ്മെൻറ്റ് ആയാലും അങ്ങനെ തന്നെയാണെന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. പക്ഷേ പറയണം പെരുമാറ്റ രീതിയിൽ നിർദ്ദേശിക്കാൻ ഔപചാരികമായ സംഘടന. അപ്പോൾ നമ്മൾ ഗവൺമെൻറ്റൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് ഇവിടെ പറയാം അല്ലെ, ഗവൺമെൻറ് പറയാണ് ഡോക്ടർമാർ ഇങ്ങനെയായിരിക്കണം, ഡോക്ടർമാർ ഒരിക്കലും ഒരു ബിസിനസ് മൈൻഡിൽ ചിന്തിക്കാൻ പാടില്ല, ആളുകളെ ക്രൂരമായിട്ട് പരിശോധിക്കാനും അല്ലെങ്കിൽ ക്രൂരമായ രീതിയിൽ ചെയ്യാൻ പാടില്ല, എത്തിക്സിനെതിരെ ചെയ്യാൻ പാടില്ല അല്ലെ, മെഡിക്കൽ എത്തിക്സ് എന്നൊക്കെ പറയും നമ്മൾ, അതിനെതിരെ പ്രവർത്തിക്കാൻ പാടില്ല എന്നൊക്കെ പറയാറുണ്ട്. അതേപോലെ തന്നെ ബിസിനസ്സിൽ എന്തുണ്ട്, ബിസിനസ് എത്തിക്സ് ഉണ്ട്, അതിന് ഓപ്പോസിറ്റായിട്ട് വർക്ക് ചെയ്യാൻ പാടില്ല. നമ്മൾ വലിയ ക്ലാസ്സുകളിൽ അല്ലെങ്കിൽ ഡിഗ്രി ഒക്കെ പഠിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ചൊക്കെ പഠിക്കും. ഇപ്പം ചില ആൾക്കാർ MBA ഒക്കെ പോകാനുള്ള താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടാകും. അവരൊക്കെ പോകുന്ന സമയത്ത് അവരെ ഇതിനൊക്കെ കുറിച്ച് നന്നായിട്ട് അറിയാൻ പറ്റും. ഏതായാലും മനസ്സിലാക്കി വെക്കുക, അങ്ങനെ ബിസിനസ് എത്തിക്സ് എന്ന് പറഞ്ഞാൽ എത്തിക്സ് ഉണ്ട്, അതിന് ഓപ്പോസിറ്റായിട്ട് വർക്ക് ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇതൊക്കെ എന്തിനാ പ്രൊഫഷൻ്റെ സവിശേഷതകൾ പറയുന്നത്. അതേപോലെ തന്നെ ഈ സവിശേഷത നമുക്ക് എവിടെ ടച്ച് ചെയ്ത് നോക്കാം അല്ലേ, ബിസിനസ്സിൻ്റെ ഭാഗത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ടച്ച് ചെയ്ത് നോക്കാം അല്ലേ. നമുക്ക് നോക്കാം മേൽ പറഞ്ഞ പ്രത്യേകതകൾ വിലയിരുത്താൻ മാനേജ്മെൻറ്റിനെ പ്രൊഫഷനായി കാണില്ല, വിലയിരുത്തിയാൽ നമുക്ക് എന്ത് മാനേജ്മെൻറ്റ് പ്രൊഫഷനായി കണക്കാക്കാൻ പറ്റുന്നുള്ള ഭാഗം പറയാം അല്ലേ. മാനേജ്മെൻറ്റ് അല്ലേ, വിദഗ്ധർ നീണ്ട കാലത്തെ നിരീക്ഷണ പരീക്ഷണങ്ങൾക്കൊടുവിൽ തയ്യാറാക്കിയ ഒട്ടേറെ ആശയങ്ങളിൽ സമ്പന്നമാണ് മാനേജ്മെൻറ്റ്. അതായത് ഒരുപാട് തത്വങ്ങളും ഒരുപാട് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നമ്മളത് ഏതുമായിട്ട് ബന്ധപ്പെടുത്തിയത് ഇത് ഒന്നാമത്തെ പോയിന്റുമായിട്ടാണ്. അതായത് ഒന്നാമത്തെ പോയിന്റ് എന്താണ്, സവിശേഷമായ പരിജ്ഞാനം അല്ലേ. അത് നേടിയെടുക്കാൻ എന്തുണ്ട്, ഒരുപാട് പരിജ്ഞാനമുണ്ട്, പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിനെന്തുണ്ട്, മാനേജ്മെൻറ്റിന് ഒരുപാട് പഠിക്കാനുണ്ട്. അതെന്ത് ചെയ്യണം, അതിൻ്റെ ആൾക്കാർ കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ പറയുകയാണ് മാനേജ്മെൻറ്റ് ആശയങ്ങളിൽ പരിശീലനം നേടാൻ ഇന്ത്യയിലും വിദേശത്തുമായി അനേകം വിദ്യാലയങ്ങളും സർവകലാശാലകളും കോളേജുകളും നിലവിലുണ്ട്. അപ്പോൾ നമ്മൾ പറയുകയാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജിനെ കുറിച്ച് നമ്മൾ നേരത്തെ പ്രൊഫഷൻ്റെ ഭാഗം പറഞ്ഞു, അതെന്താണ് കോളേജാണ് അല്ലേ. അപ്പോൾ അതിനെ കുറിച്ച് പഠിക്കാൻ മെഡിക്കൽ പരമായിട്ട് പഠിക്കാൻ അവിടെ സൗകര്യമുണ്ട്. അതേപോലെ തന്നെ മാനേജ്മെൻറ്റ് പരമായിട്ട് പഠിക്കാനുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ. ഇപ്പോൾ നമ്മൾ കൊമേഴ്സ് അവിടെ പഠിക്കുന്നുണ്ട്, ഡിഗ്രിക്ക് ഏതെങ്കിലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഏതെങ്കിലും യൂണിവേഴ്സിറ്റികൾ നമ്മൾ പഠിക്കുന്നുണ്ട്. ഏതെങ്കിലും യൂണിവേഴ്സിറ്റികൾ ഞാൻ എക്സാമ്പിൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പറഞ്ഞത് മാത്രം, ഒരുപാട് യൂണിവേഴ്സിറ്റികൾ എന്തുണ്ട് നമ്മളെ ചുറ്റുഭാഗങ്ങളിലുണ്ട്. അതുപോലെ തന്നെ അതിന് പഠിപ്പിക്കാൻ വേണ്ടി ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, MBA സ്ഥാപനങ്ങളുണ്ട് അല്ലെ. മാനേജ്മെൻറ്റിന് ഒരുപാട് മാനേജ്മെൻറ്റിനെ കുറിച്ച് പഠിപ്പിക്കാൻ ഒരുപാട് സ്ഥാപനങ്ങൾ ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഒരുപാട് അങ്ങനത്തെ ശാഖകളുണ്ട്, അല്ലെങ്കിൽ ട്രെയിനിങ് നേടാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരുപാട് സ്ഥാപനങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്ന് ചെയ്യാവുന്ന മനസ്സിലാക്കി വെക്കുക. എന്നുവെച്ചാൽ പറയുകയാണ് മാനേജർമാർക്ക് പെരുമാറ്റച്ചട്ടങ്ങൾ നൽകുന്നതിനും പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിനുമായി ഒരുപാട് സംഘടനകൾ നിലവിലുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ ബിസിനസ് എത്തിക്സ് എന്ന് പറയുന്ന ഭാഗങ്ങളുണ്ട്. ഇനി അതല്ലെങ്കിൽ നമ്മൾ ഓരോ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ഓരോ രാജ്യത്തും അല്ലെങ്കിൽ ഓരോ സ്റ്റേറ്റ്സിലും ഇതുണ്ട്, അതിൻ്റേതായ ബിസിനസ് സ്ഥാപനങ്ങൾ ഏത് രീതിയിലാണ് വർക്ക് ചെയ്യേണ്ടത് എന്ന് ചിന്തിക്കുന്ന ഒരുപാട് സംഘടന അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടോ സംഘടനാപരമായിട്ടോ ഒരുപാട് സംഘടനകൾ നിലനിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. മറ്റൊരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് തന്നെയാണ് നമുക്ക് മറ്റൊരു രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറയാനുള്ളത്. അതായത് മാനേജർമാരുടെ ചട്ടങ്ങൾ, ബിസിനസ് സ്ഥാപനങ്ങൾ പ്രവർത്തനം എങ്ങനെയാണ് വേണ്ടതെന്നുള്ളത് ഗവൺമെൻറ്റാണ് നിയന്ത്രിക്കുന്നത്. കൂടുതലായിട്ട് പറയുന്നില്ല, എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടത്, ടൈം ഇങ്ങനെയാണ്, തൊഴിലാളികൾ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, തൊഴിലാളികൾക്ക് അവരുടെ അവകാശങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഗവൺമെൻറ് ആണല്ലോ. അപ്പോൾ ആ ഗവൺമെൻറ് എന്നുണ്ട് ഒരുപാട് നിയന്ത്രണങ്ങൾ വിധേയമാക്കിയിട്ടുണ്ട്. അങ്ങനെ നിയന്ത്രണങ്ങൾ കൊടുക്കാൻ വേണ്ടി എന്തൊരു സ്ഥാപനങ്ങൾ ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിലും, നമ്മൾ ഇന്ത്യയിലായാലും നമ്മൾ കേരളത്തിലായാലും മറ്റ് സ്റ്റേറ്റ്സിലായാലും ഒക്കെ എന്തുണ്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ ഈ ഒരു ഭാഗങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് നമ്മൾ മേലെ പറഞ്ഞ ഈ പോയിന്റുകളുമായിട്ടൊക്കെ എന്ത് ചെയ്യാം, നമുക്കിത് ബന്ധമുണ്ട്. പെരുമാറ്റ രീതി നിർദ്ദേശിക്കാൻ ഔപചാരികമായ സംഘടന, അതപ്പോൾ നമ്മൾ ലാസ്റ്റ് പറഞ്ഞത് പരിശീലനം നേടാൻ ഔപചാരികമായ രീതികൾ, അത് നമ്മൾ എന്ത് ചെയ്തു രണ്ടാമതായിട്ട് അവിടെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് സ്ഥാപനങ്ങൾ ഇന്ത്യയിലും വിദേശത്തൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക, ഈ ഭാഗങ്ങളൊക്കെ അപ്പോൾ നമ്മൾ ഓരോന്നുമല്ല അതിൻ്റെ സവിശേഷതകൾ, ഇപ്പോൾ കലയാണെങ്കിൽ അതിൻ്റെ സവിശേഷത പറഞ്ഞു, അതുമായി ബിസിനസ് അല്ല മാനേജ്മെൻറ്റ് എങ്ങനെ ടച്ച് ഉള്ളത് പറഞ്ഞു.
അപ്പോൾ തന്നെ സയൻസിൻ്റെ സവിശേഷതകൾ പറഞ്ഞു, അതിനെങ്ങനെയാണ് മാനേജ്മെൻറ്റായി ടച്ച് ഉള്ളത് എങ്ങനെ നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ എന്താണ് പ്രൊഫഷന് പറഞ്ഞു, അതിൻ്റെ സവിശേഷതകൾ പറഞ്ഞു, അത് എങ്ങനെയാണ് മാനേജ്മെൻറ്റുമായിട്ട് ടച്ച് ഉള്ളത് നമ്മൾ പറഞ്ഞു. അപ്പോൾ എന്തൊക്കെ നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഭാഗമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒന്നാമത്തെ ചാപ്റ്ററിൽ ഒന്നാമത്തെ പാട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ബാക്കി അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് എന്ത് ചെയ്യാം, ചർച്ച ചെയ്യാം. വരും ക്ലാസ്സുകളൊക്കെ എന്ത് നിങ്ങളെടുത്ത് കാണണം. ഓക്കെ, നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്ത് ചെയ്യുക, എനിക്ക് മോട്ടീവ് എന്ന രീതിയിൽ എന്ത് ചെയ്യുന്നു, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളെ ഫ്രണ്ട്സിന് വേണ്ടിയൊക്കെ എന്ത് ഷെയർ ചെയ്യുക. ആർക്കും ഉപകാരപ്പെടട്ടെ. ക്ലാസ് ഉപകാരപ്രദമാകുന്ന നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്ത് ചെയ്യുന്ന കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. ബാക്കി എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാവുന്നതാണ്. ഓക്കെ, താങ്ക് യു ഫോർ യുവർ വാച്ചിങ്.